സംശയ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്ന് സംശയമില്ല. 8-16 ആബ്രഹ്മ ഭുവനേ ലോക പുനരാവർത്തിനോ അർജുന മാമമേതുത്തു കൗന്ദേയ പുനർജന്മന വിദ്യതേ. ഭൗതിക ലോകത്തിൽ സർവോന്നതനായ ഗൃഹം, അതായത് ഭാഗ്യലോകം മുതൽക്ക് ഏറ്റവും അധർമ്മമായുള്ളതുവരെ ഓരോന്നും ജനന മരണങ്ങൾക്കും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ടി വരില്ല. പിന്നെ 2 മതി മാതാജി. മാതാജി വന്നു കേട്ടോ. വേദപ്രിയ മാതാജി വന്നു. രാജവിദ്യ രാജഗുഹ്യം മാധുര്യമുത്തമം പ്രത്യക്ഷാമഗമം ധർമ്മം സുസുഖം കർത്തവ്യം വയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് കർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. ഞാൻ ഒന്നുകൂടി അല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേദപ്രിയ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കിടക്കാം. ഇന്ന് നമുക്ക് 25 വരെയുള്ള ശ്ലോകമാണ് തീർക്കേണ്ട. 11 തൊട്ട് 25 വരെയുള്ള ശ്ലോകം, 9ാമത്തെ അധ്യായം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഭവൻ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ
9ാമത്തെ അധ്യായമാണ്. മൊഡ്യൂൾ 2 9ാമത്തെ അധ്യായമാണ് ഇപ്പൊ നടക്കുന്നത്. 9ാമത്തെ അധ്യായത്തിലെ 10 ശ്ലോകങ്ങൾ നമ്മൾ കഴിഞ്ഞു അല്ലെ. ഇപ്പൊ ഭഗവാന്റെ ഐശ്വര്യങ്ങൾ എല്ലാം കണ്ടു. ഇനി നമ്മൾ അടുത്ത സെക്ഷനിലാണ് പോകുന്നത്. 9ാമത്തെ അധ്യായത്തിൽ 11 തൊട്ട് 25 വരെയുള്ള സെക്ഷനിൽ നമ്മൾ കാണുന്നത് പലതരത്തിലുള്ള ആരാധനയും അവരുടെ ഫലം എന്താണെന്നാണ് നമ്മൾ കാണുന്നത്. നമുക്ക് പല ആരാധന ഭഗവാനെ അനന്യഭക്തി ചെയ്യുന്നവരുണ്ട്. പിന്നെ ചിലര് ഭഗവാനെ സമീപിക്കുകയേ ചെയ്യില്ല അല്ലെ. അങ്ങനെ പല ടൈപ്പ് ആൾക്കാരുണ്ട്. അതാണ് നമ്മൾ ഇനി അടുത്ത സെക്ഷനിൽ കാണുന്നത്. 11 തൊട്ട് 25 ബോധതലത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത ആളുകൾ കൃഷ്ണനെ വ്യത്യസ്തമായി അഭിനന്ദിക്കുന്നു. പല രീതിയിൽ ആരാധിക്കുന്നു. വിവിധ തരം ആരാധകരാണ് ഭഗവാൻ കൃഷ്ണന്റെ വിവിധ തരം ആരാധകർ. മുമ്പത്തെ വിഭാഗത്തിലേക്കുള്ള ലിങ്ക് ഭൗതിക സൃഷ്ടിയുടെ കാര്യത്തിൽ താൻ എങ്ങനെ ആരാധനയുടെ പരമോന്നത ഘടകമാണെന്ന് ഭഗവാൻ വിവരിച്ച് എന്നത് കേട്ട് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ചിലർ അദ്ദേഹത്തെ ബഹുമാനിക്കാത്തത് എന്ന് ചോദിച്ചേക്കാം. ഈ ചോദ്യത്തിന് കൃഷ്ണൻ ഈ ഭാഗത്ത് ഉത്തരം നൽകുകയാണ്. ഭഗവാന്റെ ഐശ്വര്യം എത്ര ഉയർന്നതാണെന്ന് നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ കണ്ടു. ഭഗവാന്റെ സൃഷ്ടിയും നമ്മൾ ആ ഗോലോക ചാർട്ടൊക്കെ കണ്ടു അല്ലെ. അപ്പൊ ഇതെല്ലാം ഉണ്ടായിട്ടും ഇതെല്ലാം മനസ്സിലാക്കിയാലും ചിലര് ഭഗവാനെ ബഹുമാനിക്കില്ല. അക്കാരണം എന്തുകൊണ്ടാണ് എന്നുള്ളത് ഇവിടെ വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ ഇത് അർജുനൻ ചോദിക്കുന്ന ചോദ്യമായിട്ടാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയൊക്കെയുള്ള ഭഗവാൻ ഇത്രയും ഐശ്വര്യമുള്ളതായിട്ടും പലരും ഭഗവാനെ സമീപിക്കാത്തത്, ഭഗവാനെ അപമാനിക്കുന്നത്, ബഹുമാനിക്കാത്തത് എന്താണ്, പരമദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിക്കാത്തത് എന്താണ്? ഈ വിഭാഗത്തിന്റെ പ്രായോഗിക പ്രയോഗം വ്യത്യസ്ത ആളുകൾ അവരുടെ ഭക്തി ബോധത്തിന്റെ നിലവാരമനുസരിച്ച് കൃഷ്ണനെ പല വിധത്തിലാണ് അഭിനന്ദിക്കുന്നത്. അപ്പൊ ഭക്തി ബോധത്തിന്റെ നിലവാരം അനുസരിച്ചാണ് ഓരോരുത്തരും ഓരോരോ രീതിയിൽ ഭഗവാനെ സമീപിക്കുന്നത്, ഭഗവാനെ കാണുന്നത്, അല്ലെ ഭഗവാനെ അഭിനന്ദിക്കുന്നത്. അപ്പോൾ 11ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. അവജാനന്തി മാ മൂഢാ മാനുഷിം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂത മഹേശ്വരം. അവജാനന്തി മാ മൂഢ. മൂഢന്മാരുടെ കാര്യമാണ് പറയുന്നത്. മൂഢന്മാരെങ്ങനെയാണ്? മനുഷ്യൻ രൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എൻ്റെ അതീന്ദ്രിയ ഭാവം അവർ അറിഞ്ഞുകൂടാ. മമ ഭൂതാ മഹേശ്വരം. ഭൂതാ മഹേശ്വരൻ എന്ന് പറഞ്ഞാൽ ഈശ്വരന്മാരുടെ ഈശ്വരൻ, എല്ലാവരുടെ ഈശ്വരനാണ് ഭഗവാൻ എന്ന് അവർക്ക് അറിയാൻ സാധിക്കുന്നില്ല. അപ്പൊ വിഡ്ഢികൾ ഭഗവാനെ വെറും ഒരു സാധാരണ മനുഷ്യരായി പരിഹസിക്കുകയാണ്. വിഡ്ഢികൾ കൃഷ്ണന്റെ രൂപത്തെ സാധാരണ മനുഷ്യനായി കരുതുന്നു. ഐശ്വര്യജ്ഞാനത്തെ പരിഗണിക്കുന്നില്ല അല്ലെ. 4 തൊട്ട് 10 വരെ ഭഗവാൻ ഈ സൃഷ്ടി നടത്തിയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവരതിനെ അംഗീകരിക്കുന്നേ ഇല്ല. വിഡ്ഢികൾ അവന്റെ അതീന്ദ്രിയ സ്വഭാവത്തിലെ എല്ലാറ്റിനെയും പരമാത്മാവായി കണക്കാക്കുന്നില്ല. ശ്രീല പ്രഭുപാദർ ഭഗവാൻ കൃഷ്ണന്റെ സ്ഥാനം സ്ഥാപിക്കുന്നു. കൃഷ്ണൻ പരമാത്മാവായ പരമപുരുഷൻ സാധാരണക്കാരനാണെങ്കിലും അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനല്ല. കൃഷ്ണന്റെ യോഗ ഐശ്വര്യം ഈ ഭൗതിക ലോകത്തെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന പുരുഷാവതാരങ്ങൾ, 3 പുരുഷാവതാരം. ഏതൊക്കെയാണ് 3 പുരുഷാവതാരം? വിഷ്ണു, ഗർഭോദയച്ചായ വിഷ്ണു, ക്ഷീരോദയച്ചായ വിഷ്ണു. ഹരേ കൃഷ്ണൻ. അപ്പൊ ഈ 3 പുരുഷാവതാരങ്ങളുടെ ഉറവിടം ആരാണ്? കൃഷ്ണനാണ് അല്ലെ. നമ്മൾ ആ ഗോലോക ചാർട്ടിൽ കണ്ടു. ഭഗവാനിൽ നിന്ന് ബലരാമനിൽ നിന്ന് 4 ചതുർവ്യൂഹം, പിന്നെ നാരായണൻ, അത് കഴിഞ്ഞ് വീണ്ടും 2ാമത്തെ ചതുർവ്യൂഹത്തിലെ സംഘർഷനിൽ നിന്നാണ് പുരുഷാവതാരങ്ങൾ വരുന്നത്. അത്തരം അചിന്തനീയമായ സൃഷ്ടികൾ നടത്തുന്ന ഒരാൾക്ക് ഒരു സാധാരണ മനുഷ്യനാവാൻ കഴിയില്ല. ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്, ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണ. ഗോപാലതപനി ഉപനിഷത്ത് തുടങ്ങിയ ഗ്രന്ഥങ്ങൾ കൃഷ്ണന്റെ രൂപത്തെ സച്ചിദാനന്ദ വിഗ്രഹം എന്നാണ് വിശേഷിപ്പിക്കുന്നത്, അല്ലാതെ സാധാരണക്കാരനെ കാണുന്നില്ല. ഇപ്പൊ 7.14 പറയുന്നുണ്ട്, ദൈവികേശ ഗുണമയി മമമായ ദുരത്തേയ മാമേവയെ പ്രപത്യന്തേ മായാമേതാം തരന്തിതേ. അപ്പൊ പ്രഭുപാദർ പല
കോട്സ് വെച്ച് ഓരോ പ്രൂഫ് വെച്ച് പറയുകയാണ്. ഭഗവാൻ സാധാരണ ഒരു മനുഷ്യനല്ല. അതിന് കാരണം ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്, ഉപനിഷത്തിൽ പറയുന്നുണ്ട്. അവിടെയൊക്കെ ഒരു സാധാരണക്കാരനെ കാണുന്ന രീതിയിലല്ല ഭഗവാനെ വിശേഷിപ്പിക്കുന്നത്, സച്ചിദാനന്ദ വിഗ്രഹനായിട്ടാണ്. ഇനി ഭഗവത്ഗീതയിൽ 7.14 ശ്ലോകത്തിൽ പറയുന്നുണ്ട്, കൃഷ്ണന് കീഴടങ്ങിയ ആത്മാവിന് ഭൗതിക ശക്തിയിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയും. പിന്നെ എങ്ങനെ സൃഷ്ടിയും മറ്റും നടത്തിയ ഭൗതിക ശക്തിയെ നിയന്ത്രിക്കുന്ന ഭഗവാന് നമ്മളെപ്പോലെ ഭൗതിക ശരീരം ഉണ്ടാകും? അപ്പൊ സാധാരണക്കാരനാണെങ്കിൽ നമുക്ക് ഇതുവെല്ലാം ചെയ്യാൻ പറ്റുമോ? ഈ മായയെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുമോ? അതുപോലെ ഇതുപോലെ സൃഷ്ടിയും പരിപാലനവും പുരുഷാവതാരങ്ങളും ഒക്കെ എടുക്കാൻ നമുക്ക് സാധിക്കുമോ? ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ അത് ചെയ്യാൻ സാധിക്കുമോ? അപ്പൊ ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അചിന്തനീയമാണ്. അതിന് പ്രൂഫായിട്ട് പ്രഭുപാദരുടെ ഭാവാർത്ഥത്തിൽ പല പല കോട്സ് പറയുന്നുണ്ട്. ശ്രീല പ്രഭുപാദർ കൃഷ്ണന്റെ സ്ഥാനം സ്ഥാപിക്കുന്നു. മൂഢ എന്നാണ് വിളിക്കുന്നത് അല്ലെ? അവജാനന്തി മാ മൂഢ. നല്ല കർമ്മം മൂലം അസാധാരണ മനുഷ്യനായി ജനിച്ചേക്കാവുന്ന മഹാപണ്ഡിതന്മാർ അറിവിന്റെ മോശം ഫലം കാരണം അദ്ദേഹത്തെ പരിഹസിക്കുന്നു. അപ്പം നമ്മളുടെ ഭൗതികമായിട്ട് നോക്കുമ്പോൾ വലിയ പഠിപ്പുള്ള നല്ല പണ്ഡിതനായിരിക്കാം. പക്ഷേ ആ പണ്ഡിതനായിട്ട് എന്ത് കാര്യം? ഭഗവാനെ അവിടെ പരിഹസിക്കുന്നു. കാരണം അവർ പഠിച്ച കാര്യങ്ങൾ കറക്റ്റായിട്ടല്ല മനസ്സിലാക്കിയിരിക്കുന്നത്. ചിലപ്പോൾ വേദങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ടാവും, എന്നിട്ടും പരമപുരുഷനെ മനസ്സിലാക്കുന്നില്ല. കൃഷ്ണനെ കുറിച്ചുള്ള അതീന്ദ്രിയമായ അറിവില്ലാത്തതിനാൽ അവരും മൂഢന്മാരാണ്. ഭൗതികമായിട്ടുള്ള വലിയ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഈ വേദങ്ങളെല്ലാം കുടിച്ച് എല്ലാം പഠിച്ചു വെച്ചിരിക്കുന്ന വ്യക്തി ആരാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല. അവര് ബ്രഹ്മമാണെന്ന് പറയും അല്ലെ? പല ഉത്തരങ്ങൾ പറയും. ചിലര് പറയും സൃഷ്ടിച്ചത് ബ്രഹ്മാവല്ലേ, സൃഷ്ടികർത്താവ്, ഇപ്പൊ ബ്രഹ്മാവല്ലേ വലുതെന്ന് പറയും അല്ലെ? അപ്പൊ പിന്നെ ചിലര് വിഷ്ണു ആന്ന് പറയും. വിഷ്ണു ആരാധകരുണ്ട്, അവര് കൃഷ്ണനെ അംഗീകരിക്കില്ല. വിഷ്ണുവിനെ ചിലപ്പോൾ അംഗീകരിച്ചേക്കാം. വിഷ്ണുവിന്റെ ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു അവതാരമായിട്ട് കൃഷ്ണനെ കാണുന്നുള്ളൂ. കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറയുമ്പോൾ അംഗീകരിക്കില്ല. ഇവരെല്ലാരും എങ്ങനെയാണ്? മൂഢന്മാരെന്ന് വിളിക്കുന്നു. ഭഗവാൻ കൃഷ്ണനെ പരമപുരുഷനായിട്ട് അംഗീകരിച്ചില്ലെങ്കിൽ അവരെ മൂഢന്മാരെന്ന് വിളിക്കുന്നു. പരമേശ്വരന്റെയും അദ്ദേഹത്തിന്റെ വ്യത്യസ്ത ശക്തികളുടെയും രഹസ്യാത്മക പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ ശാശ്വതമായ ശരീരം പൂർണ്ണമായ ആനന്ദവും അറിവും ഉള്ളതാണ്. പരമോന്നത ഉടമയാണ്. അദ്ദേഹത്തിന് ആർക്കും മോക്ഷം നൽകാൻ സാധിക്കും. ഭൗതിക ലോകത്തിലെ അദ്ദേഹത്തിന്റെ ആവിഷ്കരണം രഹസ്യമായ കാര്യനിർവഹണ ശക്തി പ്രകടനമാണ്. അദ്ദേഹം അനന്തവും ഏറ്റവും വലുതും പരിമിതവും ചെറിയതും നിയന്ത്രിക്കുന്നു. എന്നിട്ടും അദ്ദേഹം അകന്നിരിക്കുന്നു. യോഗമൈശ്വര്യം നമ്മൾ കഴിഞ്ഞ 4 തൊട്ട് 10 വരെയുള്ള ശ്ലോകത്തിൽ കണ്ടു അല്ലെ? ഭഗവാൻ എല്ലാം സൃഷ്ടിക്കുന്നു, പക്ഷെ അതിൽ നിന്ന് അകന്നാണ് നിൽക്കുന്നത്. കൃഷ്ണനെ പരമപുരുഷനായി അറിയുന്ന ശുദ്ധഭക്തൻ കൃഷ്ണന്റെ യോഗമൈശ്വര്യം എളുപ്പത്തിൽ സ്വീകരിക്കുന്നു. ഈ അറിവിന്റെ ഫലം ഭക്തി സേവനത്തിൽ പൂർണ്ണമായി കീഴടങ്ങാൻ സാധിക്കുന്നു. 3 സ്ലൈഡ് കൂടെ ഉണ്ട്. കണ്ടോ? ഇതിന്റെ ഭാവാർത്ഥം തന്നെ 2-3 പേജ് ഉണ്ടല്ലേ? അതാണ് നമ്മളെ സ്ലൈഡിൽ ഈ കാണുന്നത്. അപ്പൊ ഭഗവാൻ ഒരു മനുഷ്യനായി പ്രത്യക്ഷപ്പെടുന്നത് സംബന്ധിച്ച് നിരാകാരവാദികളും സാകാരവാദികളും തമ്മിലുള്ള തർക്കങ്ങൾ ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ ആധികാരിക ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിഹരിക്കും. അവരുടെ അടുത്ത് ഭഗവത്ഗീത വായിക്കൂ, ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കൂ എന്ന് പറയും. അവിടെ എല്ലാ സൊല്യൂഷനും ഉണ്ട്. എല്ലാത്തിനും വ്യക്തമായിട്ടുള്ള ഉത്തരം ഭഗവത്ഗീതയിലും ശ്രീമദ് ഭാഗവതത്തിലുമുണ്ട്. പക്ഷെ എന്നിട്ടും അവരത് മനസ്സിലാക്കണില്ല അല്ലേ? ഭഗവത്ഗീതയ്ക്ക് ഈ മൂഢന്മാരെന്ത് ചെയ്യും? പുതിയ വ്യാഖ്യാനങ്ങൾ കൊണ്ടുവരും. കൃഷ്ണനെ ഒരു വ്യക്തിയായിട്ട് കാണാതെ, പരമപുരുഷനായിട്ട് കാണാതെ അവര് ഒരു തത്വമായിട്ട് അല്ലെങ്കിൽ ഒരു ശക്തിയായിട്ട് അല്ലെങ്കിൽ ഒരു കുറച്ച് ശക്തിയുള്ള ഒരു മനുഷ്യനായിട്ട്, സിദ്ധികളൊട്ട് ഉള്ള ഒരാളായിട്ട് കാണുന്നു. അങ്ങനെ പരമപുരുഷനായിട്ട് കാണാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടായിരിക്കാം ഇവരുടെ എല്ലാം ആ റൂട്ട് കോസ് എന്താണ്? ഇവർക്ക് ഭഗവാനെ അംഗീകരിക്കാൻ പറ്റാത്തത് എന്ത് കാരണം കൊണ്ടാണ് ഭഗവാനെ അംഗീകരിക്കാൻ പറ്റാത്തത് പരമപുരുഷനായിട്ട്? അസൂയ അല്ലേ? അതുകൊണ്ടാണ് ഭഗവാൻ ഈ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ അനസൂയവേ, നിനക്ക് ഞാൻ ഈ രഹസ്യം പറഞ്ഞു തരാം, കാരണം നിനക്ക് അസൂയയില്ല. അസൂയ എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മളൊരു ഒന്ന് നോക്കിക്കോളൂ. അസൂയ എന്ന് പറഞ്ഞാല് നമുക്ക് ഒരാളോട് അസൂയ തോന്നും. ഇപ്പം
ഏതോ ഒരു നാട്ടില് ഇപ്പൊ അമേരിക്കയിലുള്ള ഒരാള് ഒരു വലിയ കാർ എടുത്തു എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും തോന്നുമോ? ഒന്നും തോന്നില്ല. പക്ഷെ നമ്മളുടെ തൊട്ടടുത്ത വീട്ടിലെ ഒരാള് വലിയൊരു കാർ എടുത്തു എന്ന് പറയുന്നു, അല്ലെ നമ്മളുടെ ഏറ്റവും അടുത്ത ഒരു ബന്ധു ഒരു കാർ എടുത്തു, അല്ലെങ്കിൽ നമുക്കില്ലാത്ത ഒരു വസ്തു അവർക്ക് കിട്ടി എന്ന് പറയുമ്പോൾ അസൂയ തോന്നും. പക്ഷെ നമുക്ക് പരിചയമൊന്നും ഇല്ലാത്ത ഏതോ ഒരാൾക്ക് എന്തോ ചെയ്തു, അയാൾക്ക് വലിയ അംഗീകാരം കിട്ടിയെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും തോന്നില്ല. പക്ഷെ നമ്മളുമായിട്ട് സാമ്യമുള്ള അസൂയ എന്ന് പറയുന്നത് സിമിലാരിറ്റി, നമ്മളുമായിട്ട് സാമ്യം അല്ലെങ്കിൽ നമുക്ക് പരിചയം, ഫെമിലാരിറ്റി ഉള്ളിടത്താണ് നമുക്ക് അസൂയ തോന്നുക. അപ്പൊ ഇവിടെ ഭഗവാനോട് അസൂയ തോന്നാൻ കാരണം എന്താണ്? ഭഗവാൻ കൃഷ്ണനെ കാണുമ്പോൾ നമ്മളെ പോലെ തോന്നും. 2 കൈകള്, നമ്മളെ ഓരോ കുസൃതികൾ കാണിക്കുന്നു, അല്ലെ? അപ്പൊ എന്നെ പോലെ ഒരു വ്യക്തിക്ക് ഇത്രയൊക്കെ ശക്തി വരുമോ? ഭഗവാന് നമ്മളെ പക്ഷെ വിഷ്ണു എന്ന് പറയുമ്പോൾ കുറച്ചൊരു 4 കൈകളൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് ആയുധങ്ങളൊക്കെ ഉണ്ട്, അല്ലേ? അപ്പോൾ അത് എന്നെക്കാളും വലിയൊരു നമ്മൾക്ക് അത് ഞാനുമായിട്ട് സാമ്യം ഇല്ലാത്ത ഒരു വ്യക്തിയാണ്. സാമ്യം ഇല്ലാത്തതാവുമ്പോൾ അവര് വലുത് കാണിച്ചാൽ ചിലപ്പോൾ അംഗീകരിക്കും. പക്ഷെ എന്നെ പോലെ സാമ്യമുള്ള ഒരു വ്യക്തി ഇങ്ങനെയൊക്കെ കാണിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് അസൂയ കൊണ്ട് അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതാണ് മെയിൻ റൂട്ട് കോസ്. എന്തുകൊണ്ടാണ് എന്ന് പറയുന്നത് അസൂയയാണ്. ആ അസൂയ ഉള്ളത് കൊണ്ടാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഭഗവാൻ പരമപുരുഷനാന്ന് പറഞ്ഞാലും അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഈ അസൂയ മാറ്റാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സേവ ചെയ്യുക, അല്ലെ? അജ്ഞാതമായിട്ട് അതായത് ഒരു നിരീശ്വരവാദിയുടെ അടുത്ത് അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു വ്യക്തി ഭക്തിയെക്കുറിച്ച് ഒന്നും അറിയില്ല, നമ്മള് അവരെ പ്രീച്ച് ചെയ്യാൻ പോവാണ്. അപ്പൊ അവരുടെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവരുടെ അടുത്ത് എത്ര പ്രീച്ച് ചെയ്താലും എത്ര ഫിലോസഫി പറഞ്ഞാലും അവരുടെ തലയിൽ കയറില്ല. നമ്മൾ പ്രീച്ച് ചെയ്ത് അവരെ മാറ്റാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? എന്തൊക്കെ ചെയ്യാം നമുക്ക്? പ്രസാദം കൊടുക്കുക, അവരുടെ അടുത്ത് പ്രസാദം കൊടുക്കുക, അല്ലെങ്കിൽ ഈ പാത്രം ഒന്ന് കഴുകി വെക്കാൻ നമ്മൾ സേവ കൊടുക്കുക. അവരെ അറിയാതെ അവരെ ഒന്ന് സഹായിക്കാനായിട്ട് വരുന്നു. ആ സേവയിലൂടെ മാത്രമേ ആ പ്രസാദം കഴിക്കുക അല്ലെങ്കിൽ കീർത്തനം കേൾക്കുക, ആ സേവയിലൂടെ മാത്രമേ അവർക്ക് അവരുടെ അസൂയ ഇല്ലാതാവാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മളുടെ അസൂയ പൂർണ്ണമായി മാറുന്നത് എത്രമാത്രം നമ്മൾ ഗുരുവില് സമർപ്പിതമാണ്, ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ എത്രമാത്രം പാലിക്കുന്നു, എത്രമാത്രം നമ്മൾ ഗുരുവിനെ സേവിക്കുന്നു, അതനുസരിച്ചാണ് നമ്മളുടെ ഉള്ളില് ആ മാത്സര്യം, അല്ലേ? നമ്മളുടെ ഉള്ളിലെ ആ ശത്രുക്കൾ കാമക്രോധ മോഹലോഭം ആ മാത്സര്യം കുറയണം എന്നുണ്ടെങ്കിൽ നമ്മൾ അത്ര സറണ്ടർ ചെയ്യുന്നതിന് എത്ര ഡിഗ്രി സറണ്ടർ ചെയ്യുന്നോ അതനുസരിച്ച് നമ്മുടെ ഉള്ളില് അസൂയ ഇല്ലാതാവത്തേ ഉള്ളൂ. അപ്പോ ഹിസ് ഹോൾനെസ് രാധാനാഥ് സ്വാമി മഹാരാജ് ഒരു ലെക്ചറിൽ പറഞ്ഞതാണ്, നമുക്ക് ആരോടെങ്കിലും ഒരു അസൂയ തോന്നിയിട്ടുണ്ടെങ്കിൽ അസൂയ പോവാൻ ഒരു കാര്യം ചെയ്താൽ മതി. നമുക്ക് ഏത് വ്യക്തിയോടാണോ അസൂയ തോന്നിയ ആ വ്യക്തിയെ സേവിക്കുക. ആ വ്യക്തിക്ക് വേണ്ട സേവനം ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലെ അസൂയ മാറും എന്ന് പറയും. പക്ഷെ ആ സേവനം ചെയ്യാൻ നമുക്ക് തോന്നുക എന്ന് പറയുന്നതും, അല്ലെ? നമുക്കൊരു അസൂയുള്ള വ്യക്തിയെ അടുത്ത് പോയി നമുക്ക് ഇങ്ങനെ അപേക്ഷിച്ച് നിൽക്കാനുള്ള മനസ്സും നമുക്ക് വളർത്തണം. അത് സേവയിലൂടെ ഗുരുവിനെ സേവിക്കുക, നാമം ജപിക്കുക. നമ്മൾ ആത്മാർത്ഥമായിട്ട് നാമജപത്തിലും എൻ്റെ ഉള്ളിലെ ഈ അഴുക്കുകൾ പോണം, നമ്മൾ ആ സീരിയസ് ആയിട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യുമ്പോൾ പരമാത്മാവ് നമ്മളെ കണ്ട് നമ്മളെ ശുദ്ധീകരിക്കാൻ സഹായിക്കും. അപ്പൊ അങ്ങനെ അസൂയ പോവും. ഈ അസൂയ ഉള്ളത് കൊണ്ടാണ് ഈ ഭഗവാൻ എത്ര ഈ കോട്ടുകളും ഈ ശാസ്ത്രങ്ങളിൽ ഈ പറഞ്ഞതൊക്കെ പറഞ്ഞ് അവർക്കത് അംഗീകരിക്കാൻ പറ്റില്ല, അവർ സമ്മതിക്കില്ല. അവർ വേറെ പല പല കാര്യങ്ങൾ പറഞ്ഞ് അതിനെ എതിർക്കും. കൃഷ്ണന്റെയും ബലരാമന്റെയും അമാനുഷിക പ്രവർത്തികൾ അത് 1.1.20 ശ്ലോകത്തില് പറയുന്നുണ്ട്. കൃതവാൻ കില കർമാണി സഹരാമേണ കേശവ അതിമർത്യാനി ഭഗവാൻ ഗുഡ കപടമാനുഷ. അതിൽ പറയുന്ന എന്താണ്? കൃഷ്ണനും ബലരാമനും മനുഷ്യരെ പോലെ കളിച്ചു, എന്നാൽ മനുഷ്യർക്ക് ചെയ്യാൻ കഴിയാത്ത പല അമാനുഷിക പ്രവൃത്തികളും ചെയ്തു. മനുഷ്യൻ എന്ന നിലയിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നത് അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ശരീരത്തിന്റെ സവിശേഷതകളിൽ ഒന്നാണ്. അതിനുദാഹരണം
വസുദേവർക്കും ദേവകിക്കും മകനായിട്ട് ഭഗവാൻ എങ്ങനെയാ ജനിച്ചത്? ചതുർഭുജ അല്ലേ, 4 കൈകളുള്ള രൂപത്തിലാണ് ഭഗവാൻ ജനിച്ചത്. പിന്നെ അവരുടെ അപേക്ഷ പ്രകാരം 2 കൈകളുള്ള രൂപത്തിലേക്ക് മാറി. കൂടാതെ അർജുനന്റെ മുന്നിൽ വിശ്വരൂപം കാട്ടിയ, അതിന് നമ്മൾ ഇനി വരുന്ന അധ്യായത്തിൽ കാണാം. വിശ്വരൂപം കാട്ടിയിട്ട് പിന്നീട് ചതുർഭുജ രൂപത്തിലും പിന്നെ ദ്വിഭുജ രൂപത്തിലേക്കും ഭഗവാൻ കാട്ടിക്കൊടുത്തു. അപ്പൊ ഇതൊക്കെ നമുക്ക് സാധാ മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുമോ? നമുക്ക് 4 കൈകൾ ഉണ്ടാക്കാനോ വിശ്വരൂപം കാണിക്കാനോ സാധിക്കില്ല. ഇതെല്ലാം പ്രൂഫ് പറയാണ്. അതുകൊണ്ട് അദ്ദേഹം കാണുമ്പോൾ നമ്മളെ പോലെ 2 കൈകളുള്ള ഓടക്കുഴലൊക്കെ ഏന്തി ഇങ്ങനെ കളിച്ച് നടക്കുന്നെങ്കിലും അദ്ദേഹം അതീന്ദ്രിയമാണ്. അതാണ് നമുക്ക് ശ്രീരാമനെ അംഗീകരിക്കാൻ എളുപ്പമായിരിക്കും. കാരണം ശ്രീരാമൻ ഉത്തമ പുരുഷനാണ്, മര്യാദ പുരുഷോത്തമനാണ്. മര്യാദ പുരുഷോത്തമൻ എന്ന് പറയുമ്പോൾ സ്ട്രെയിറ്റ് ഫോർവേഡ് ആണ്. ഏകപത്നി വ്രതം സ്വീകരിച്ചു, എല്ലാം എത്തിക്സ് അനുസരിച്ച് പോകുന്നു. പക്ഷെ കൃഷ്ണനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 16,108 ഭാര്യമാരുണ്ട്. കൂടാതെ ഗോപിമാരുമായിട്ട് രാത്രിയിൽ ഗോപിമാരെ കാണുന്നു, ഒരുപാട് കുസൃതികൾ കാണിക്കും. ഇതൊക്കെ പറയുമ്പോൾ അതെങ്ങനെ ഒരു ഉത്തമ പുരുഷനാകാൻ സാധിക്കും? ഭഗവാൻ മനഃപൂർവ്വമാണ് ഈ ലീലകൾ കാണിക്കുന്നത്. കാരണം അസൂയ ഉള്ളവർക്ക് ഭഗവാൻ മറയ്ക്കുകയാണ്, ഭഗവാൻ ഒരിക്കലും വെളിപ്പെടുത്തില്ല. അതുകൊണ്ടാണ് മഹാത്മാക്കളായിട്ടുള്ള അസൂയ ഇല്ലാതെ ഗുരുവിൽ ശരണം പ്രാപിച്ച് നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ട വ്യക്തികൾക്ക് ഭഗവാന്റെ ഈ ലീലകൾ, കോൺട്രഡിക്ഷൻസ്, നമ്മൾ നേരത്തെ ശ്ലോകങ്ങളിലെ ഇവിടെ ഉണ്ട് അവിടെ ഇല്ല, എല്ലാം സൃഷ്ടിക്കുക അതിൻ്റെ ഉള്ളിലുണ്ട് പക്ഷെ അവിടെ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ആ കോൺട്രഡിക്ഷൻസ് ഒരു ഭക്തന് മനസ്സിലാവും, അല്ലാത്തവർക്ക് അത് അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ ഈ ചില ലീലകളൊക്കെ ആളുകൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് അവരുടെ ഉള്ളിൽ അസൂയ കൊണ്ടാണ്. അപ്പൊ ഭഗവാൻ മനഃപൂർവ്വമാണ് ഈ ലീലകൾ ചെയ്യുമ്പോൾ എന്നെ മനസ്സിലാക്കുന്നവർ എന്നെ അംഗീകരിച്ചാൽ മതി, അതായത് ആ ശുദ്ധ ഹൃദയമുള്ളവർ മാത്രം എന്നെ സമീപിച്ചാൽ മതി. ഭഗവാനിൽ എത്തുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമല്ല. നമ്മൾ അത്രേ ശുദ്ധീകരിക്കപ്പെട്ടാൽ മാത്രമേ ഭഗവാനിലേക്ക് എത്താൻ സാധിക്കൂ. ശ്രീമദ് ഭാഗവതം 3.29-21 പറയുന്നു, എല്ലാ ജീവജാലങ്ങളിലും ഭഗവാനുണ്ട്. കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യനായി അല്ലെങ്കിൽ എല്ലാവരും ദൈവമാണ് എന്ന് സ്ഥാപിക്കാൻ മായാവതികൾ ഉദ്ധരിക്കുന്നു. എന്നിരുന്നാലും ശ്രീല ജീവ ഗോസ്വാമിയുടെ ആ ശ്ലോകം എന്ന് പറയുന്നത് നമ്മളെ ബുക്കില് 489 പേജിൽ പറയുന്നു. താഴെ കണ്ടോ, മായാവാദ പ്രേരിതരായി കൃഷ്ണനെ അവഗണിക്കുന്നവർ കൃഷ്ണൻ സാധാരണ മനുഷ്യനാണെന്ന് തെളിവാക്കാൻ വേണ്ടി അവര് ശ്രീമദ് ഭാഗവതത്തിലെ ഈ ശ്ലോകം പറയും. ആ ശ്ലോകത്തില് അഹം സർവേഷു ഭൂതേഷു ഭൂതാത്മാവസ്ഥിത സദാ, ആ ശ്ലോകം പറയുന്നത് ഭഗവാൻ സർവ ജീവജാലങ്ങളിലും ഉണ്ട്. കൃഷ്ണനെ പുച്ഛിച്ചു തള്ളുന്ന പണ്ഡിതന്മാരുടെ വ്യാഖ്യാനങ്ങളെ പിന്തുടരുന്നതിന് പകരം, അപ്പൊ ഇവരുടെ വ്യാഖ്യാനം എടുക്കാതെ, ഈ മായാവാദികളുടെ വ്യാഖ്യാനം എടുക്കാതെ ആധികാരികമായിട്ട് ശ്രീല ജീവ ഗോസ്വാമിയുടെയും വിശ്വനാഥ് ചക്രവർത്തി താക്കൂറിന്റെയും വ്യാഖ്യാനങ്ങൾ അടിസ്ഥാനമാക്കി നമ്മൾ മനസ്സിലാക്കാം. എന്താണ് അവിടെ പറയുന്നത്? കൃഷ്ണൻ പരമാത്മാവ് എന്ന നിലയിൽ സകല ചരാചരങ്ങളിലും കുടികൊള്ളുന്നു. ക്ഷേത്രത്തിലെ അർച്ചാമൂർത്തി ശ്രദ്ധ നൽകുകയും മറ്റ് ജീവജാലങ്ങളെ ബഹുമാനിക്കാതിരിക്കുകയും ചെയ്യുന്നത് നവോത്ഥാന മനോഭാവവും ഉപയോഗശൂന്യമായ ആരാധനയുമാണ്. ഈ മാനസികാവസ്ഥയെക്കുറിച്ച് ശ്രീല വിശ്വനാഥ് ചക്രവർത്തി താക്കൂർ മുന്നറിയിപ്പ് നൽകുന്നു. അതായത് തുടക്കക്കാർ, കനിഷ്ഠാധികാരികൾ, പുതുഭക്തരെന്ന് പറയും, അവര് അവിടെയുള്ള ഭക്തന്മാരെ ഒന്നും മൈൻഡ് ചെയ്യില്ല. അവരെ സംബന്ധിച്ച് വിഗ്രഹത്തിൽ മാത്രമേ അവർ ശ്രദ്ധ കൊടുക്കുകയുള്ളൂ. എന്നാൽ നമ്മള് എല്ലാ ജീവജാലങ്ങളെ എല്ലാരെയും ബഹുമാനിക്കണം, മറ്റ് ജീവജാലങ്ങളെ എല്ലാം ബഹുമാനിക്കണം. ഒരു ഉറുമ്പിനെ പോലും നമ്മൾ ബഹുമാനിക്കണം, കാരണം ആ ഉറുമ്പിന്റെ ഉള്ളിലും പരമാത്മാവ് സ്ഥിതി ചെയ്യുന്നു. അപ്പോ എന്തുകൊണ്ട് മറ്റു ഭക്തന്മാരെയും എല്ലാരെയും ബഹുമാനിച്ചുകൂടാ? അപ്പൊ നവോത്ഥാന മനോഭാവം എന്ന് പറയുന്ന പുതുതായിട്ട് വന്ന ഭക്തന്മാരെ ഉദ്ദേശിക്കുകയാണ്. ഉപയോഗശൂന്യമായ ആരാധനയുമാണ്. ഈ മാനസികാവസ്ഥയെക്കുറിച്ചാണ് വിശ്വനാഥ് ചക്രവർത്തി താക്കൂർ ഇവിടെ ഈ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. ഭക്തന്റെ ദർശനം പരമാത്മായി, അപ്പൊ ഒരു ഭക്തൻ എന്താണ് കാണുന്നത്?
എല്ലാ ജീവജാലങ്ങളും അവരുടെ എല്ലാവരുടെ ഉള്ളിൽ പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ട് എന്ന ആ സാന്നിധ്യം അവർ മനസ്സിലാക്കുന്നു. അതിനാൽ എല്ലാവരും ഭഗവാന്റെ മൂർത്തിയോ ക്ഷേത്രമോ ആണ്. അതിനാൽ എല്ലാവർക്കും ശരിയായ ബഹുമാനം നൽകണം. ഇതൊരു ഭക്തൻ അറിയാം. അപ്പൊ അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി ലാസ്റ്റ് ഭാഗത്തിൽ പറയുന്നത്, ഭഗവാൻ മനുഷ്യനായി കാണപ്പെടുന്നതിനെ ചൊല്ലി വ്യക്തിത്വ നിരാകാരവാദികളും സാകാരവാദികളും തമ്മിലുള്ള തർക്കമുണ്ട്. ഭഗവാൻ എല്ലായിടത്തും ഉണ്ടെന്നിരിക്കെ എന്തിനാണ് നമ്മളെ ദേവാരാധനയിൽ ഒതുക്കുന്നത് എന്ന് പറഞ്ഞ് നിരാകാരവാദികൾ ക്ഷേത്രാരാധനയെ പരിഹസിക്കുന്നു. അപ്പൊ ചിലർ പറയും എല്ലായിടത്തും ഭഗവാൻ ഉണ്ടെന്നല്ലേ പറയുന്നത്, പിന്നെന്തിനാ ക്ഷേത്രത്തിൽ പോകുന്ന? ഇവിടെ ഇരുന്ന് തന്നെ അങ്ങ് ഭഗവാനെ ആരാധിച്ചാ പോരെ, എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പൊ അതിന് ഉത്തരമായിട്ട് പ്രഭുപാദര് പറയുന്നതാണ്, ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്, അപ്പൊ ക്ഷേത്രത്തിലും ഉണ്ടല്ലോ, ക്ഷേത്രത്തിൽ ഇരിക്കുന്ന വിഗ്രഹത്തിലും ഉണ്ടല്ലോ. കൃഷ്ണാവബോധത്തിലുള്ള ഒരു തികഞ്ഞ ഭക്തൻ അറിയാൻ കൃഷ്ണൻ പരമപുരുഷനാണെങ്കിലും അദ്ദേഹം തന്റെ ശക്തികളാലും പൂർണ്ണമായ വികാസങ്ങളാലും വ്യാപിച്ചിരിക്കുന്നു. അതിവിടെ പറയുന്നുണ്ട്. ലാസ്റ്റ് പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? 490 പേജിൽ. ഹരേ കൃഷ്ണ. ക്ഷേത്രാരാധനയിൽ നിന്ദിക്കുന്ന നിരാകാരവാദികളും പലരുണ്ട്. ഈശ്വരൻ ഏതൊരിടത്തും ഉണ്ടെന്നിരിക്കെ എന്തിനൊരാൾ ക്ഷേത്രത്തിൽ പോയി ആരാധിക്കണം? പക്ഷെ ഈശ്വരൻ സർവവ്യാപിയാണെങ്കിൽ ക്ഷേത്രത്തിലും വിഗ്രഹത്തിലും ഉണ്ടാകുമല്ലോ. സാകാര നിരാകാരവാദികൾ തമ്മിൽ ഇങ്ങനെ വഴക്കടിച്ചുകൊണ്ടേയിരിക്കും. ഭഗവാൻ പരമപുരുഷനാണെങ്കിലും ബ്രഹ്മസംഹിതയിൽ ഊന്നി പറയുന്നത് പോലെ സർവവ്യാപിയുമാണെന്ന് കൃഷ്ണാവബോധമുള്ള ഒരു തികഞ്ഞ ഭക്തൻ അറിയാം. ഭഗവാൻ എപ്പോഴും വാണരുളുന്നത് സ്വധാമമായ ഗോലോക വൃന്ദാവനത്തിലാണെങ്കിൽ കൂടി തന്റെ ശക്തികളുടെ വിവിധ ആവിഷ്കാരങ്ങളായും പരിപൂർണ വിസ്തരണമായും ഭൗതിക ആധ്യാത്മിക മണ്ഡലങ്ങളുടെ ഏതു വശത്തും അവിടുത്തെ സാന്നിധ്യമുണ്ടെന്ന്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ വിഗ്രഹ ആരാധന എന്തുകൊണ്ടാണ്? ഇപ്പം എല്ലായിടത്തും ഭഗവാൻ ഉണ്ടല്ലോ, അപ്പൊ ക്ഷേത്രത്തിൽ തന്നെ പോയി ആരാധിക്കണോ? കനിഷ്ഠ അധികാരികളാകുമ്പോൾ തീർച്ചയായിട്ടും ക്ഷേത്രത്തിൽ പോയി വിഗ്രഹത്തെ കണ്ട് ആരാധിച്ചാലേ നമുക്ക് ആ വിഗ്രഹത്തിനോടൊരു അറ്റാച്ച്മെന്റ് വരത്തുള്ളൂ. അറ്റാച്ച്മെന്റ് വന്നാലേ നമ്മളെ ഭക്തിയിൽ ഉയരാൻ സാധിക്കും. കാരണം നമ്മൾ ഭഗവാന്റെ രൂപം, നമ്മൾ ഭൗതിക ഒരു വസ്തു കണ്ടാലേ നമുക്ക് ആ ഒരു റിയലൈസേഷൻ എത്താൻ പറ്റും. പക്ഷെ ഒരു ഉയർന്ന ഭക്തനാണെങ്കിൽ, പ്രേമ ഭക്തിയിലെത്തിയ ഭക്തൻ എവിടെ ഇരുന്നാലും അദ്ദേഹത്തിന് ഭഗവാനെ ഫുൾ ടൈം കാണാൻ സാധിക്കും. അദ്ദേഹത്തിന് എവിടെ ഇരുന്നാലും അത് ബാധിക്കില്ല. എല്ലായിടത്തും എവിടെ നോക്കിയാലും ഭഗവാനെ കാണാൻ സാധിക്കും. അതാണ് ഒരു ഉത്തമാധികാരിയായിട്ടുള്ള പ്രേമഭക്തി ഭാവഭക്തിയിലുള്ള ഭക്തന്മാരെന്ന് പറയുന്നത്. പക്ഷെ ഒരു കനിഷ്ഠ അധികാരിക്ക് നമുക്ക് എവിടെ നോക്കിയാലും ഭഗവാനെ കാണാനുള്ള ആ ഒരു പ്യൂരിഫിക്കേഷനിൽ എത്തിയിട്ടില്ല, പ്യൂരിഫൈഡ് ആയിട്ടില്ല നമ്മളെ ഹൃദയം. അതുകൊണ്ട് ക്ഷേത്രത്തിൽ പോയി ഈ ഭഗവാനെ കണ്ട് ആ ഭൗതികമായിട്ടുള്ള വസ്തുവില് ഭഗവാൻ ആർച്ചാ വിഗ്രഹത്തിൽ വരികയാണ് അല്ലെ. എന്തിനാണ് ഭഗവാൻ ആർച്ചാ വിഗ്രഹത്തില് ആ പ്രാണപ്രതിഷ്ഠ ചെയ്ത് ഭഗവാൻ അവിടെ ആ ഭൗതിക വസ്തുവിൽ വരികയാണ്. കല്ലിലോ തടിയിലായിട്ടും കല്ലിലായിട്ടും മണ്ണായിട്ടും ഫോട്ടോ ആയിട്ടും ഒക്കെ വരികയാണ്. അപ്പൊ എന്തിനാണ് വരുന്നത്? നമ്മളെ സേവ സ്വീകരിക്കാൻ വേണ്ടി ഭഗവാൻ വരികയാണ്. അപ്പൊ നമുക്ക് ആ ഒരു ഭൗതിക വസ്തുവിനെ സേവിച്ചാലേ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഉയർന്ന ഭക്തന് എവിടെ ഇരുന്നാലും എല്ലായിടത്തും ഭഗവാനെ കാണാൻ സാധിക്കും. ഇനി നമുക്ക് 12ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. അപ്പൊ 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഈ മൂഢന്മാര് അവർക്ക് എന്ത് സംഭവിക്കും? എന്തുകൊണ്ട് അവര് ഭഗവാനെ സ്വീകരിക്കണില്ല? മൂഢനാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ മൂഢന്മാർക്ക് എന്താണ് സംഭവിക്കുന്നത്? ഭഗവാനെ പരമപുരുഷനായിട്ട് അംഗീകരിക്കാത്തവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവരുടെ വിധി എന്താണ്? വ്യാമോഹത്തിൽപ്പെട്ട് കൃഷ്ണന്റെ രൂപത്തെ പരിഹസിക്കുന്ന വിഡ്ഢികളുടെ വിധി എന്താണ്? മോഘാശാമോഘ കർമാണോ മോഘജ്ഞാനാ വിചേതസാ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിം മോഹിനീം ശ്രുതാ. വിവർത്തനം ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളിൽ ആകൃഷ്ടരാകുന്നു.
ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവുമെല്ലാം പാഴായിപ്പോകും. അപ്പൊ ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളിലായിരിക്കും ആകൃഷ്ടമാകുന്നത്. അവര് വ്യാമോഹത്തിലാണ്. അതുകൊണ്ടാണ് ഇവരടുത്ത് നമ്മൾ പറയില്ലേ, അവരടുത്ത് എത്ര പ്രീച്ച് ചെയ്താലും മണിക്കൂറുകളോളം നമ്മൾ പറഞ്ഞു കൊടുത്താലും അവർക്കത് മനസ്സിലാവില്ല. അവര് വ്യാമോഹത്തിലാണ്. അവരുടെ ആകർഷണം മൊത്തവും ആസുരികമായിട്ടുള്ള കാര്യങ്ങളിലാണ്. അതുകൊണ്ട് അതിന് ഉദാഹരണം നമുക്കറിയാം. രാവണൻ വളരെ പണ്ഡിതനായിട്ടുള്ള വ്യക്തിയാണ്, അല്ലെ, ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ് രാവണൻ. പക്ഷെ എന്നിട്ടും സീതാദേവിയെ കട്ടുകൊണ്ടുപോയി എത്രയോ പേര് ഉപദേശിച്ചു. മണ്ഡോദരി ഉപദേശിച്ചു, വിഭീഷണൻ ഉപദേശിച്ചു, കുംഭകർണൻ വരെ ഉപദേശിച്ചു നോക്കി. പക്ഷെ രാവണൻ അത് സ്വീകരിച്ചില്ല. കാരണം അവരുടെ ഉള്ളില് എന്താണ്, ആ വലയപ്പെട്ടിരിക്കുകയാണ്, മോഹിതരായിരിക്കുകയാണ് അവര്. കൂടാതെ നമുക്ക് ദുര്യോധനന്റെ കേസ് എന്ന് പറഞ്ഞാൽ, ദുര്യോധനൻ ആദ്യം പാണ്ഡവരെ ചതിച്ചു, എല്ലാം കൈക്കലാക്കി. എന്നിട്ടും ദുര്യോധനന് ഒരു ദിവസം പോലും സമാധാനമായിട്ട് ഉറങ്ങാൻ സാധിച്ചില്ല. പിന്നെ യുദ്ധത്തിന് തന്നെ തയ്യാറായി. 14 വർഷം വനവാസമൊക്കെ കഴിഞ്ഞിട്ട് യുദ്ധത്തിന് തയ്യാറായി. യുദ്ധത്തില് 10ാമത്തെ ദിവസം ഭീഷ്മര് വീണപ്പോ എല്ലാരും ഭീഷ്മരെ കാണാനായിട്ട് നിൽക്കുമ്പോ ഭീഷ്മര് അപ്പോഴും ദുര്യോധനനെ ഉപദേശിക്കും. എന്താ പറയും, ഇനിയും സമയമുണ്ട്. യുദ്ധം 18 ദിവസമായിരുന്നു. 10ാമത്തെ ദിവസം തന്നെ ഭീഷ്മര് വീഴും. ആ 10ാമത്തെ ദിവസം ഉപദേശിക്കും, ഇനിയും സമയമുണ്ട്, ഈ യുദ്ധം നിനക്ക് വേണ്ടാന്ന് വെക്കാം. പക്ഷെ ദുര്യോധനൻ ഒരു വാക്കുപോലും മിണ്ടാതെ തിരിഞ്ഞു നടക്കുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ ഉപദേശിച്ചാൽ അവർക്ക് തലയിൽ കയറില്ല, വ്യാമോഹത്തിൽ പെട്ടിരിക്കുകയാണ്. അപ്പൊ അവര് ആസുരങ്ങളും നിരീശ്വരവുമായ വീക്ഷണങ്ങളാൽ ആകർഷിക്കപ്പെടുകയാണ്. മോക്ഷം, ഫലവത്തായ പ്രവർത്തനങ്ങൾ, ജ്ഞാനാർജനവും എല്ലാം പാഴായി പോവുകയാണ്. അത്തരം ആളുകളുടെ വിഭാഗത്തിന്റെ ഉദാഹരണം ദുരാത്മാക്കളാണ്. കൃഷ്ണാവബോധത്തിലും ഭക്തി സേവനത്തിലും ഉണ്ടെന്ന് കരുതുന്ന, എന്നാൽ ഹൃദയത്തിൽ പരമപുരുഷനായ കൃഷ്ണനെ പരമസത്യമായി അംഗീകരിക്കുന്ന നിരവധി ഭക്തരുണ്ട്. ഫലദായകമായ പുണ്യപ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നവരും ആത്യന്തികമായി മോക്ഷം പ്രതീക്ഷിക്കുന്നവരും, എന്നാൽ അവർ കൃഷ്ണനെ അവഗണിക്കുകയും കൃഷ്ണനെ പരമപുരുഷനായി അവഗണിക്കുകയും ചെയ്യുന്നു. ആളുകൾ കൃഷ്ണനെ അവഗണിക്കുന്നു കാരണം അവർ പരമപുരുഷനോട് അസൂയപ്പെട്ടിരിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. പരമസത്യത്തെ കുറിച്ച് അവർക്ക് മനസ്സിലാവാൻ ആവില്ല. കാരണം എന്താണ്, അവർക്ക് ഭഗവാനോട് അസൂയയുള്ളത് കൊണ്ട് അവരടുത്ത് എന്ത് പറഞ്ഞാലും അവരത് അവഗണിക്കും. ഭക്തിയുത സേവനം ചെയ്ത് കൃഷ്ണാബോധത്തിലുള്ളവർക്ക് മാത്രമേ ആ പരമപുരുഷനെ അംഗീകരിക്കാൻ സാധിക്കൂ. മുക്തി കാമിക്കും, അല്ലെ, സിദ്ധി കാമിക്കും, ഇവർക്കൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവാനെ പരമപുരുഷനായിട്ട് അവർ അംഗീകരിക്കില്ല, അവഗണിക്കുകയാണ് ചെയ്യുന്നത്. 4 തരം ആൾക്കാർ ഭഗവാനെ സമീപിക്കില്ല എന്ന് 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു, അല്ലെ. നമാം ദുഷ്കൃതിനോ മൂഢാ പ്രപദ്യന്ത്യ നരാധമാ മായാപഹൃത ജ്ഞാന ആസുര്യം. അപ്പൊ ഈ 4 കൂട്ടർ, അത്തരം അസുരന്മാർ, ദുഷ്ടന്മാർ ഒരിക്കലും കൃഷ്ണന് കീഴടങ്ങില്ല. അവരുടെ ചിന്തയും ബോധ്യങ്ങളും എങ്ങനെയാണ്? പരമമായ സത്യത്തെക്കുറിച്ചുള്ള അവരുടെ മാനസിക ഊഹാപോഹങ്ങൾ അവരെ സാധാരണ ജീവജാലം ഒന്നു തന്നെയാണെന്ന് തെറ്റായ നിഗമനത്തിൽ എത്തിക്കുന്നു. ഏതൊരു മനുഷ്യന്റെയും ശരീരം ഇപ്പോൾ ഭൗതിക പ്രകൃതിയാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നുവെന്നും ഭൗതിക ശരീരത്തിൽ നിന്ന് മോചിതനായാൽ ഉടൻ ഭഗവാനും അവനും തമ്മിൽ വ്യത്യാസമില്ലെന്നും അവർ കരുതുന്നു. ഈ ഉള്ളവരിൽ ഈ നിരീശ്വരവാദിയെക്കാളും ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളവരാണ് മായാവാദി. നമ്മൾ ഈശോപനിഷത്തിൽ വരുമ്പോൾ കാണാൻ പറ്റും. നിരീശ്വരവാദികൾ അറ്റ്ലീസ്റ്റ് അവർക്ക് വേദങ്ങളൊന്നും അവര് ഫോളോ ചെയ്യുന്നില്ല, അവര് വേദങ്ങളെ നിരാകരിക്കുകയാണ്. പക്ഷെ ഈ മായാവാദികൾ എന്താണ് ചെയ്യുന്നത്? വേദങ്ങൾ എടുത്തിട്ട് പറയും നമ്മൾ ദൈവമാണെന്ന്, ഞാനും ദൈവവും തമ്മിൽ വ്യത്യാസമില്ല, അല്ലെ ഞാനാണ് ദൈവം എന്ന് പറഞ്ഞ് സ്വയം ആരാധിക്കും. അപ്പൊ ഇത് ഭയങ്കര ഡേഞ്ചറസ് ആണെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവർ ഏറ്റവും അന്ധകാരകരമായിട്ടുള്ള സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. നിരീശ്വരവാദികൾ ഒന്നുമില്ലേലും അവര് വേദങ്ങളിൽ പറയുന്നൊന്നും കേൾക്കില്ല, അതിനെ അംഗീകരിക്കുന്നില്ല, വേദങ്ങളെ നോക്കുന്നില്ല. ഇവര് വേദങ്ങൾ എടുത്തു വെച്ചിട്ട് പറയുകയാണ്. അപ്പൊ അങ്ങനെയുള്ളവർ അവരും മായാമോഹിതരാണ്. അവര് ശ്ലോകങ്ങളൊക്കെ നല്ല രീതിയിലായിരിക്കും പറയുന്നത്, വലിയ വലിയ പ്രഭാഷണങ്ങൾ പറയുമായിരിക്കും.
ഒരുപാട് ആൾക്കാർ ആകർഷണപ്പെടുമായിരിക്കും. പക്ഷെ അവരും ആസുരിക സ്വഭാവമുള്ളവരാണ്. കാരണം അവരൊരിക്കലും ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിച്ചിട്ടില്ല. അപ്പൊ ഇന്നുള്ള നമ്മളെ ഇസ്കോൺ മാംഗ്ലൂരിൽ കണ്ടുവന്നിട്ടുള്ള, കാരണം ഇപ്പൊ ഒരു 6 വർഷമായിട്ട് നമ്മൾ ഓൺലൈൻ ക്ലാസ്സസ് തുടങ്ങിയിട്ട്, അപ്പൊ തുടക്കത്തിലൊക്കെ ഒരുപാട് പേര് ലെവൽ 1 18 ദിവസത്തെ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യും. പക്ഷെ ഇവര് ഇതിന്റെ കൂടെ പാരലായിട്ട് എന്ത് ചെയ്യും? മറ്റ് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യും. മറ്റ് ക്ലാസ്സസ് എന്ന് പറഞ്ഞാൽ അവർ ഇസ്കോണിന്റെ ആയിരിക്കില്ല ഫോളോ ചെയ്യുന്ന, മായാവാദികൾ ആയിട്ട്. കാരണം കേരളത്തിൽ 99% ആത്മീയവാദികളും മായാവാദികളാണ്. നമ്മുടെ ഇസ്കോൺ സംഘടനയിൽ കീഴില് അല്ലാത്തവര് എല്ലാവരും മായാവാദികളാണ്. അപ്പൊ അവരുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ആകർഷണം തോന്നി, അട്രാക്റ്റ് ആയിട്ട് അതൊക്കെ കേൾക്കും. അങ്ങനെ ഇവരെന്ത് ചെയ്യും? ഇവരിവിടുന്ന് വിട്ടുപോകും. അങ്ങനെ കുറെ പേര് മായാവാദ ഭാഷ സുനിലെ ഹായ അന്തക അല്ലെ അല്ല, നമ്മൾ നാശം സംഭവിക്കും. മായാവാദികളുടെ എന്തായിരുന്നു മാതാജി? ഹേ സർവനാശ്. സർവനാശം സംഭവിക്കാൻ. അതാണ് ആദ്യമൊക്കെ മാലയൊക്കെ ജപിച്ചുകൊണ്ടിരുന്നവരാണ്. പിന്നെ ഒരു മാലയും ജപിക്കുന്നില്ല. പക്ഷെ പറയും ഞാൻ വലിയ കൃഷ്ണ ഭക്തനാണ്, എങ്കിൽ ഗുരുവായൂരപ്പനാണ് എല്ലാം, എപ്പോഴും ഗുരുവായൂർ പോവും. പക്ഷെ ഗുരുവായൂരപ്പന്റെ അടുത്ത് എല്ലാ ദിവസവും പോവും. ഗുരുവായൂരപ്പൻ ആഗ്രഹിക്കുന്ന എന്താണ്? നിങ്ങൾ ഭഗവാന്റെ നാമം ജപിക്കൂ, അല്ലെ? ആ ഭക്തിയിലോട്ട് ആരും വരുന്നില്ല. കാരണം അവരുടെ ഉള്ളിൽ ആ അസൂയ ഉള്ളത് കൊണ്ടാണ്. മായാവാദത്തിൽ പറയുന്നത് നമ്മളും ഭഗവാന്റെ അതേ പൊസിഷനിൽ എത്തുമെന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് എന്താണ്? നമ്മൾ ഭഗവാന്റെ ദാസരാന്നാണ് പറയുന്നത്. അവര് പറയുന്നത് എന്താണ്? നമ്മൾ ഈശ്വരനാകുമെന്ന് പറയും. അപ്പൊ ഏതിലേട്ടായിരിക്കും ആൾക്കാർ അട്രാക്റ്റ് ആവുക? ദാസനാവുന്നതാണോ ഈശ്വരനാവുന്നതാണോ? ഈശ്വരനാവുന്ന ആ പൊസിഷനിൽ പോകാനല്ലേ ആഗ്രഹിക്കുക. അതാണ് ആ അസൂയ ഉള്ളത് കൊണ്ട് അവരതിലേക്ക് വീണു പോവുകയാണ്. അങ്ങനെ ഈശ്വരനാവുന്ന ഭാവത്തിലേക്ക്, അത് ഞാനും ഈശ്വരനും തമ്മിൽ വ്യത്യാസമില്ല എന്നുള്ള ലെവലിലേക്ക് പോകുന്നു. അപ്പൊ അതാണ് അവര് ആസുരിക ഭാവമുള്ളതാണ്. ഒരു സാധാ വ്യക്തിക്ക് പുറമേ കാണുമ്പോൾ വലിയ ഭക്തനാണ്, ആത്മീയവാദിയാണെന്നൊക്കെ തോന്നും. പക്ഷെ അവരുടെ ഉദ്ദേശം എന്താണ്? ഈശ്വരന്റെ അതേ സ്ഥാനത്ത് ഞാനും എത്തും എന്നുള്ള ലക്ഷ്യത്തിലേക്ക് പോവുകയാണ്. അവര് ആസുരമാണ്, മായാമോഹിതരാണ്. അത്തരം ദുരാത്മാക്കളുടെ വിധി എന്താണ്? അവർ ഭൗതിക പ്രകൃതിയിൽ അഭയം പ്രാപിക്കുകയും ആസുരികവും നിരീശ്വരവുമായ വീക്ഷണങ്ങളാൽ ആകർഷിക്കപ്പെടുകയും ചെയ്യുന്നു. അവർ ഒരിക്കലും കൃഷ്ണന് കീഴടങ്ങില്ല. ഭക്തി സേവനത്തിന്റെ ഫലം ഒരിക്കലും ആസ്വദിക്കരുത്. ഭഗവാനിലേക്ക് മടങ്ങുക. മനുഷ്യ ശരീരം ഭൗതിക പ്രകൃതിയാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണെന്നും ഈ ഭൗതിക ദേഹത്തിൽ നിന്നും മുക്തനായാൽ പിന്നെ താനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല എന്നും കൃഷ്ണനുമായി ഈ വിധത്തിൽ ഐക്യം പ്രാപിക്കാമെന്നും തെറ്റിദ്ധരിച്ച് ചെയ്യുന്ന ശ്രമം വ്യാമോഹത്തിൽ തന്നെ അവസാനിക്കുന്നു. കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യനായി കാണുന്നത് വലിയ അപരാധമാണ്. ബൃഹത് വിഷ്ണു സ്മൃതിയിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. യോവേത്തി ഭൗതികം ദേഹം കൃഷ്ണസ്യ പരമാത്മന സർവസ്മാത് ബഹിഷ്കാര്യം ശ്രൗത സ്മാർത്ഥ വിധാനത മുഖം തസ്യാവലോകാപി സചേലം സ്നാനമാചരേത്. കൃഷ്ണന്റെ ശരീരം ഭൗതികമായി കരുതുന്നവർ ശ്രുതിയുടെയും സ്മൃതിയുടെയും എല്ലാ ആചാരങ്ങളിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നും ബഹിഷ്കരിക്കണം. യാദൃശികമായി ഒരാൾ അവന്റെ മുഖം കണ്ടാൽ ദോഷമുക്തി നേടുന്നതിന് ഒരാൾ ഉടൻ തന്നെ ഗംഗയിൽ കുളിക്കണം. ഇതാണ് എന്താണ് ബൃഹത് വിഷ്ണു സ്മൃതിയിൽ പറയുന്നത്. 492 പേജിൽ ഇത് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പറയുന്നവരെ കണ്ടാൽ നമ്മൾ ഗംഗയിൽ മുങ്ങി കുളിക്കണം എന്നാണ്. അവരെ മുഖം കണ്ടാൽ തന്നെ നമ്മൾ അശുദ്ധമാകുന്ന പറയുകയാണ്. അവരെ ശ്രുതി സ്മൃതി എല്ലാ ആചാരങ്ങളിൽ നിന്നും ബഹിഷ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം അത്രയും അപരാധമാണ് അവർ ചെയ്യുന്നത്. ഏറ്റവും വലിയ മായയുടെ ഏറ്റവും അവസാനത്തെ ആ സ്ട്രോങ് ആവരണമാണ് ഞാൻ ഈശ്വരനാകുന്നു, ഞാനും ഈശ്വരനും ഒന്നാണ് എന്നുള്ള ആ തോട്ട്, ഞാനും കൃഷ്ണനും ഒന്നാണ് എന്നുള്ള തോട്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത്, ഇപ്പൊ പറഞ്ഞത് ഭഗവാനിലെ അക്സെപ്റ്റ് ചെയ്യാത്തവരുടെ കാര്യമാണ്. ഇനി ഭഗവാനെ സ്വീകരിക്കുന്ന ആ ഭക്തരെ കുറിച്ചാണ് 13-14 ശ്ലോകങ്ങൾ പറയുന്നത്. മഹാത്മാക്കളുടെ അനന്യഭക്തർ, ശുദ്ധ ഭക്തരുടെ സവിശേഷതകളാണ് 13-14 ശ്ലോകത്തിൽ പറയുന്നത്.
മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിതാ ഭജന്ത്യനന്യ മനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. വിവർത്തനം വായിച്ചോളുമോ? ഇതുവരെ അല്ലയോ ആ, അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ട അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ട ആത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണെന്ന് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ അനന്യ ഭക്തർ എന്ന് പറയുന്നത് അവരെ എപ്പോഴും ദൈവം പ്രകൃതിമാശ്രിത. ദൈവം പ്രകൃതി എന്ന് പറയുന്ന അന്തരംഗ ശക്തിയുടെ, അല്ലെ, ഭഗവാന്റെ അന്തരംഗ ശക്തി, അതായത് രാധാറാണിയുടെ കൺട്രോളിലാണ് അവര്. അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാണ് അവരെ ഒരിക്കലും വ്യാമോഹം ബാധിക്കുകയില്ല. അവരെ അന്തരംഗ ശക്തി കൊണ്ട് സുരക്ഷിതമാണ്. അപ്പൊ അവര് ഭഗവാനെ അറിഞ്ഞ് എപ്പോഴും ഭക്തിപൂർവ്വം ഭഗവാന് സേവനത്തിൽ മുഴുകുന്നവരാണ് ഈ മഹാത്മാക്കൾ. പരമപുരുഷനെ അംഗീകരിക്കുന്നു, എപ്പോഴും ദൈവം പ്രകൃതിയുടെ സംരക്ഷണത്തിലാണ്. അതാണ് ആ ഒരു മഹാത്മാവിന്റെ ആദ്യ അടയാളം. പരമപുരുഷനായ ഭഗവാന് കീഴടങ്ങുന്നതിലൂടെ ഒരാൾ ദൈവിക സ്വഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് ഭഗവത്ഗീത 7.14 പറയുന്നു. ദൈവീയേഷ ഗുണമയീ മമ മായാ ദുരത്യയാ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തി തേ. ഭൗതിക പ്രകൃതിയുടെ അധീനതയിൽ നിന്ന് മുക്തി നേടിയ ഉടനെ തടസ്ഥ ശക്തി എന്ന നിലയിൽ ജീവാത്മാവ് ആധ്യാത്മിക പ്രകൃതിയുടെ സംരക്ഷണത്തിൽ എത്തിച്ചേരുന്നു. ദൈവീ പ്രകൃതി എന്നറിയപ്പെടുന്ന ആധ്യാത്മിക മാർഗനിർദ്ദേശമാണിത്. അപ്പൊ ഇവിടെ പറയുന്ന ദൈവീ പ്രകൃതി ആധ്യാത്മിക പ്രകൃതിയാണ്, ഭൗതിക പ്രകൃതിയല്ല, മായാശക്തിയല്ല, ആന്തരിക ശക്തിയാണ് ഈ ദൈവീ പ്രകൃതി. നേരത്തെ ഒരു പ്രഭു, കേശവ നരഹരിദാസ് പ്രഭു രണ്ടാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? 93 പേജിൽ. ഭാവാർത്ഥത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫ് അല്ലേ? അതെ അതെ. ഒരു മഹാത്മാവിന് കൃഷ്ണനെ ഒഴികെ മറ്റേത് വിഷയത്തിലും താല്പര്യം ഉണ്ടാവില്ല. കൃഷ്ണനാണ് ആദിപുരുഷനെന്നും സർവ്വ കാരണങ്ങൾക്കും കാരണമെന്നും അദ്ദേഹത്തിന് അറിയാം. അതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെ ഒരു മഹാത്മാവ് മറ്റ് മഹാത്മാക്കളായ ശുദ്ധഭക്തന്മാരുടെ സമ്പർക്കത്താൽ പുരോഗമിക്കുന്നു. കൃഷ്ണന്റെ പരമഭക്തന്മാർ അദ്ദേഹത്തിന്റെ തന്നെ ചതുർഭുജ വിഷ്ണു പോലുള്ള മൂർത്തിഭേദങ്ങളിൽ പോലും ആകൃഷ്ടരാകാറില്ല. കൃഷ്ണന്റെ ദ്വിഭുജ മൂർത്തിയിൽ മാത്രമാണ് അവർക്ക് താല്പര്യം. അത്രയും. കൃഷ്ണന്റെ മറ്റു ഭാവങ്ങളാൽ ആകൃഷ്ടരല്ല അവർ. ദേവന്മാരുടെയോ മനുഷ്യരുടെയോ രൂപങ്ങളും ആ ഭക്തന്മാർക്ക് കൗതുകാഹങ്ങളല്ല. അവർ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണനെ മാത്രം ധ്യാനിക്കുന്നു. എല്ലായ്പ്പോഴും തൊടയിട പിഴയ്ക്കാതെ കൃഷ്ണന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ മഹാത്മാവിന്റെ ലക്ഷണമാണ് ഇപ്പൊ പറഞ്ഞത്, വിശിഷ്ട ലക്ഷണങ്ങൾ. ഫുൾ ടൈം, അല്ലെ, കൃഷ്ണനും അപ്പുറമായിട്ടൊന്നുമില്ല. ചതുർഭുജ രൂപത്തിൽ പോലും അവർ ആകൃഷ്ടരാകുകയില്ല. കൃഷ്ണന്റെ പരമഭക്തരായിട്ടുള്ളവരുമായി സഹവസിക്കുകയാണ് അവർ ചെയ്യാറുള്ളത്. മറ്റ് മഹാത്മാക്കളുമായുള്ള സഹവാസത്തിലൂടെ ക്രമേണ അവർ വളരുകയാണ്. രണ്ട് കൈകളുടെ രൂപത്താലാണ് ആകൃഷ്ടരാകുന്നത്. മറ്റ് സവിശേഷതകളിൽ ആകൃഷ്ടരാകില്ല. ദൈവന്റെയോ മനുഷ്യന്റെ ഏതെങ്കിലും രൂപത്തെക്കുറിച്ചോ അവർക്ക് ആശങ്കയില്ല. അവർ കൃഷ്ണാഭാവത്തിൽ മാത്രം ധ്യാനിക്കുന്നു, അല്ലെ, ഫുൾ ടൈം കൃഷ്ണന്റെ വിഷയമൊഴികെ വേറെ ഒന്നിലും അവർക്ക് താല്പര്യമില്ല. എപ്പോഴും കൃഷ്ണാഭാവത്തിലാണ്, അചഞ്ചലമായിട്ടുള്ള സേവനത്തിൽ വ്യാപൃതരായിട്ടിരിക്കുകയാണ് ഈ ഭക്തർ. ഇനി 14ാമത്തെ ശ്ലോകത്തിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. എങ്ങനെ ആ ഭക്തരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ആ ഭക്തർ എപ്പോഴും എന്തായിരിക്കും ചെയ്യുന്നതെന്ന് ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നു. സതതം കീർത്തയന്തോ മാം യതന്തശ്ച ദൃഢവ്രതാ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്താ ഉപാസതേ. അപ്പൊ ഇവിടെ 4 കാര്യം പറയുന്നുണ്ട്. കീർത്തയന്തോ, ദൃഢവ്രത, നമസ്യന്തശ്ച നിത്യയുക്ത. അതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിക്കാമോ? ഇതുവരെ വായിക്കാത്തവര് വായിക്കണേ. ഹരേ കൃഷ്ണ. ഒരു സാധാരണ മനുഷ്യനെ
അതല്ലല്ല, ഇത്രയും സോറി, ട്രാൻസ്ലേഷൻ, വിവർത്തനം. നിവർത്തനാണ്. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കും. അപ്പൊ ഈ മഹാത്മാക്കൾ അവരുടെ സവിശേഷത എന്താണ്? അവരെപ്പോഴും എന്താ ചെയ്യുക? എപ്പോഴും ഭഗവാനെ കീർത്തിച്ച് ഭഗവാനെ ആലപിച്ച് നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ട്, നിശ്ചയദാർഢ്യം, ഡിറ്റർമിൻഡ് ആയിരിക്കും. നിശ്ചയദാർഢ്യം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ പ്രശ്നം വന്നാലും, പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാല് നമുക്ക് ഹെൽത്ത് ഇഷ്യൂ വന്നാലും, ഫാമിലിയിൽ ഇഷ്യൂ വന്നാലും, ജോബ് ഇഷ്യൂ വന്നാലും, ഫിനാൻഷ്യൽ ആയിട്ട് എന്തെങ്കിലും തകർച്ച വന്നാലും, എന്ത് വന്നാലും ഭഗവാനോടുള്ള ഭക്തിയിൽ നിന്ന്, ഭഗവാന്റെ സേവനത്തിൽ നിന്ന് ഒരിക്കലും പിന്തിരിയില്ല. അവരെപ്പോഴും ഫിക്സ്ഡ് ആയിരിക്കും. അവരുടെ ചിന്ത എപ്പോഴും എനിക്ക് എന്ത് സംഭവിച്ചാലും ഭഗവാനെ എങ്ങനെ പ്രീതിപ്പെടുത്തണം എന്നുള്ള ചിന്ത മാത്രം. നമ്മൾ ഗോപിമാരുടെ ഉദാഹരണം പറയാറുണ്ടല്ലേ? ഗോപിമാരാണ് ഉത്തമമായിട്ട് നമ്മൾ ഉദാഹരണം പറയാറുള്ളത്. ഗോപിമാർക്ക് ഭഗവാന് തലവേദന വന്ന ആ കഥ എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലെ? ഭഗവാനെ പ്രീതിപ്പെടുത്തുക. ഞങ്ങൾ നരകത്തിൽ പോകാൻ റെഡിയാണ്, ഭഗവാനെ പ്രീതിപ്പെടുത്തുക. കൂടാതെ കഴിഞ്ഞ ഭാവാർത്ഥത്തിലും നമ്മൾ വായിച്ചില്ലേ, ചതുർഭുജ രൂപത്തിൽ പോലും അവർക്ക് ആകർഷണമില്ല. അപ്പൊ ഗോപിമാര് പെട്ടെന്ന് ഭഗവാനെ കാണാനില്ല. ഗോപിമാരെല്ലാം ഭഗവാനെ അന്വേഷിച്ചിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? ഒരു ചതുർഭുജ രൂപത്തില് അവിടെ നിൽക്കും. അപ്പം ഗോപിമാര് വന്ന് നോക്കുമ്പോൾ ഭഗവാൻ വിഷ്ണുവിനെ കാണുന്നു. അവര് നാരായണനെ നമസ്കരിച്ചിട്ട് ഞങ്ങളുടെ കൃഷ്ണനെ എവിടെയെങ്കിലും കണ്ടോന്നും പറഞ്ഞ് അവർ കൃഷ്ണനെ അന്വേഷിച്ചു പോവുകയാണ് ചെയ്യുന്നത്. നാരായണനെ കണ്ടിട്ട് പോലും ഗോപിമാർക്ക് ആകർഷണമില്ല. അപ്പൊ അത്രയും ഭഗവാനോടുള്ള അനന്യ ഭക്തിയാണ് മഹാത്മാക്കളായിട്ടുള്ള ഭക്തർക്കുള്ളത്. ഇവിടെ ദൃഢവ്രത, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും ഭഗവാനെ പ്രണമിച്ചുകൊണ്ടും നിരന്തരം ഭഗവാനോട് ഭക്തിയോടുകൂടി ആരാധിക്കുകയാണ് ചെയ്യുന്നത്. നിരന്തരം ഭക്തിയോട് ആരാധിക്കാൻ അത്രയും അബ്സോർപ്ഷൻ ആണ് ഭഗവാന്റെ കാര്യത്തില്. നമ്മള് ഒരു ഉദാഹരണം, കുലശേഖര ആൾവാർ അറിയാലോ എല്ലാവർക്കും. കുലശേഖര ആൾവാർ എപ്പോഴും 24 മണിക്കൂറും ഭഗവാനിൽ തന്നെ മുഴുകിയിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തില് സദസ്സില് ഒരു പണ്ഡിതൻ വന്ന് പലപ്പോഴും പല രാമായണം, ഭാഗവതമൊക്കെ എന്താണ് പ്രഭാഷണം ചെയ്യും. അപ്പോ രാമായണത്തിന്റെ ഒരു ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോ ഈ രാവണൻ സീതയെ കട്ടുകൊണ്ട് പോകുന്ന ആ ഒരു ഭാഗമാണ് വന്നത്. അപ്പൊ ഉടനെ കുലശേഖര ആൾവാർ പറയും, എല്ലാരും തയ്യാറാകൂ, യുദ്ധത്തിന് ആരംഭിക്കൂ, എല്ലാരും ലങ്കയിലേക്ക് പോകൂ എന്ന് പറഞ്ഞ് ഭടന്മാരൊക്കെ വിടാനായിട്ട് പറയുകയാണ്. അപ്പൊ രാജാവ് ഇങ്ങനെ ഉത്തരവ് എടുക്കുമ്പോൾ അവിടെ ഉള്ള മന്ത്രിമാരെല്ലാം ശങ്കിച്ചു, ഇതെന്താണ്? രാജാവ് ഇറങ്ങിക്കഴിഞ്ഞു, യുദ്ധം ചെയ്യാൻ തയ്യാറെടുത്ത് രാമേശ്വരത്ത് ചെന്ന് കടൽ തീരത്ത് നിൽക്കുകയാണ്. എന്നിട്ട് ഇദ്ദേഹം കടലിലെടുത്ത് ചാടുകയാണ് ചെയ്യുന്നത്. കടലിലെടുത്ത് ചാടി. അപ്പോ ഇവര് ഈ മന്ത്രിമാരെല്ലാം ചെന്നിട്ട് ഈ പാരായണം ചെയ്യുന്ന ആ പണ്ഡിതന്റെ അടുത്ത് പറയും, സീതയെ തിരിച്ചു കൊണ്ടുവന്ന ഭാഗം വായിക്കൂ, അങ്ങനെ ഞങ്ങൾക്ക് രാജാവിനെ തിരിച്ചു കിട്ടും. അദ്ദേഹം നമ്മൾ പറയുന്നൊന്നും മനസ്സിലാക്കുന്നില്ല. അത്രയും അബ്സോർപ്ഷൻ ആണ്. പിന്നീട് അദ്ദേഹത്തിന്റെ അടുത്ത് പറയും, ദേ കണ്ടില്ലേ, സീത തിരിച്ചു വന്നു, സീതേനെ തിരിച്ച് ശ്രീരാമൻ കൊണ്ടുവന്നു, രാമൻ യുദ്ധം ചെയ്ത് രാവണനെ വധിച്ചു കൊണ്ടുവന്നു എന്ന് പറയുമ്പോഴാണ് അദ്ദേഹം പിന്നെ തിരിച്ചു വരുന്നത്. അപ്പൊ അത്രയും ആ മഹാത്മാക്കളുടെ ആ ഭാവം എത്ര ലെവലിലാണ്. ചുറ്റുമുള്ള ഒന്നും അവരെ ബാധിക്കുന്നില്ല. ഭഗവാനിൽ അങ്ങ് അനന്യമായിട്ടുള്ള ഭക്തി കാരണം അത്രയും അബ്സോർപ്ഷനിലാണ്. അപ്പോ അതൊക്കെ മഹാത്മാക്കൾ. അപ്പൊ നമ്മള് ഒരു കനിഷ്ഠാധികാരി അല്ലെങ്കിൽ ഒരു വൈദ്യ സാധന ഭക്തി ചെയ്യുന്ന ഭക്തർക്ക് ഈ ഒരു തലത്തിലേക്ക് വരാനായിട്ട് നമ്മൾക്ക് എന്താണ് ചെയ്യേണ്ടത്? നമ്മള് യമനിയമങ്ങളൊക്കെ പാലിച്ച് നമ്മളോട് ഗുരുക്കന്മാർ എന്താണോ നിർദ്ദേശിച്ചത് അത് കൃത്യമായിട്ട് നമ്മൾ ചെയ്ത് ഗുരു സാധു ശാസ്ത്രം അനുസരിച്ച് പ്രവർത്തിച്ച് ഗുരുവിനെ സേവിക്കുക, ഭഗവാനെ സേവിക്കുക, മനോഭാവത്തിൽ വൈഷ്ണവരെ സേവിക്കുക. അങ്ങനെ മുന്നോട്ട് പോയാൽ ആ ഒരു തലത്തിലേക്ക് ക്രമേണ നമുക്ക് എത്താൻ സാധിക്കും. അപ്പൊ അതാണ് നമ്മൾ മഹാത്മാവിനെ ഫോളോ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സാധന ലെവലിൽ ഉള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുക. അപ്പൊ നമുക്ക് ഉയരാൻ സാധിക്കും. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഉയർന്ന തലമാണല്ലേ. നമുക്ക്
അതൊക്കെ കേട്ട് ആസ്വദിക്കാൻ പറ്റും. നമുക്ക് ആ തലത്തിൽ നമുക്കിപ്പം ആയിട്ടില്ല, പക്ഷെ ഫ്യൂച്ചറിൽ ഈ ജന്മം തന്നെ നമുക്ക് അങ്ങനെ ആവാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥത്തില് ഇതിന്റെ ഫസ്റ്റ് പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഭാവാർത്ഥം 14ാമത്തെ ശ്ലോകം. ഇതുവരെ വായിക്കാത്തവര് അൺമ്യൂട്ട് ചെയ്ത് വായിക്കണേ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിക്കാം. വായിച്ചോളൂ. ഭാവാർത്ഥം. ജയ് ശീല പ്രഭുപാദ്. ഒരു സാധാരണ മനുഷ്യനെ മുദ്രയടിച്ച് മഹാത്മാവാക്കാൻ കഴിയില്ല. അയാളുടെ സ്വാഭാവിക ലക്ഷണങ്ങളാണ് ഇവിടെ വിവരിച്ചത്. ഒരു മഹാത്മാവ് എപ്പോഴും കൃഷ്ണ ഭഗവാന്റെ മഹത് ഗുണങ്ങൾ കീർത്തിച്ചു കൊണ്ടിരിക്കും. അയാൾക്ക് മറ്റൊന്നും ചെയ്യാനില്ല. ഭക്തൻ നിരാകാരവാദിയല്ല. സ്തുതിക്കുക എന്നാൽ പരമപുരുഷനെ കീർത്തിക്കുക, അവിടുത്തെ പുണ്യനാമങ്ങൾ സങ്കീർത്തനം ചെയ്യുക, സനാതന രൂപത്തെ വർണ്ണിക്കുക, ദിവ്യ ഗുണങ്ങളെയും അസാധാരണ ലീലകളെയും പ്രകീർത്തിക്കുക എന്നിവയൊക്കെയാണ്. ഇപ്രകാരമുള്ള ദിവ്യ കർമ്മങ്ങളിലൂടെ ഒരു മഹാത്മാവ് ഭഗവാനുമായി സദാ മമതാ ബന്ധത്തിലായിരിക്കും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സതതം കീർത്തയന്തോ അല്ലെ, നിരന്തരം. അതാണ് ഒരു ഭക്തന്റെ, മഹാത്മാവിന്റെ. ഭഗവാനെ സ്തുതിക്കുക, ഭഗവാനെ കീർത്തിക്കുക, സങ്കീർത്തനം ചെയ്യുക, ഭഗവാനെ വർണ്ണിക്കുക, ഇതിലെല്ലാം മുഴുകിയിരിക്കുകയാണ്. ദൃഢമായ, അടുത്തതിൽ പറയുന്ന ദൃഢ നിശ്ചയത്തെ കുറിച്ച് പറയാണ്. ദൃഢമായ നിശ്ചയദാർഢ്യത്തോടെയുള്ള പരിശ്രമം, ദൃഢവ്രത, ദിവ്യങ്ങളായ 5 രസങ്ങളിൽ ഒന്നിലൂടെ താൻ ആത്യന്തിക ലക്ഷ്യമായ ഭഗവത് സാന്നിധ്യം നേടുമെന്ന ദൃഢനിശ്ചയമുണ്ട്. ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി വാക്ക് ശരീരങ്ങളായുള്ള സർവ പ്രവർത്തനങ്ങളും ഭഗവത് സേവനാർത്ഥം അദ്ദേഹം ഉപയോഗിക്കുകയും ചെയ്യും. ഇതാണ് പൂർണ്ണമായ കൃഷ്ണാവബോധം. അപ്പൊ ഭഗവാൻ എന്താണ്? മനോ, വാക്ക്, മനസ്സ്, വാക്ക്, ശരീരം, ഇവയെല്ലാം പ്രവർത്തിക്കുകയാണ് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി. ഭക്തിയുത സേവനത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ചില വ്രതാനുഷ്ഠാനങ്ങൾ ഉണ്ട്. ഉദാഹരണം ഏകാദശി, ഭഗവാന്റെ അവതാര ദിനം തുടങ്ങിയവ. ആത്മീയ ലോകത്തിൽ ഭഗവത് സാമീപ്യം ലബ്ധിക്കായി അത്യന്തം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മഹാത്മാവായ ആചാര്യന്മാർ നിശ്ചയിച്ചവയാണ് ഈ വ്രതങ്ങൾ. മഹാത്മാക്കൾ ഒട്ടും തന്നെ പിഴയ്ക്കാതെ ഇവ അനുഷ്ഠിച്ച് പോരുന്നതും കൊണ്ടും അവരുടെ അഭീഷ്ടം നിറവേറുക തന്നെ ചെയ്യും. അപ്പൊ നമുക്ക് ആചാര്യന്മാര് ഈ ഒരു ലെവലിൽ എത്താൻ വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഏകാദശി എടുക്കുക, ഭഗവാന്റെ ജന്മാഷ്ടമി ആഘോഷിക്കുക, അന്ന് ഉപവാസം എടുക്കുക, അല്ലെ, ഓരോ വ്രത അനുഷ്ഠാനങ്ങൾ പറയുന്നുണ്ട്. അവയെല്ലാം നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അഭീഷ്ടം നിറവേറ്റാൻ സാധിക്കും. കൃഷ്ണന്റെ മുമ്പിൽ എപ്പോഴും നമസ്യന്തശ്ച മാം ഭക്ത്യ. അപ്പം ഭഗവാനെ എപ്പോഴും നമസ്കരിക്കുക, വണങ്ങുക, ഭക്തിയോടെ നിത്യം ഭഗവാനെ ആരാധിക്കുക. മാനസികവും ശാരീരികവും സ്വരവുമായ എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തുക. ഭക്തി സേവനത്തിന്റെ 9 പ്രക്രിയ, അതായത് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഈ പ്രക്രിയ വെച്ച് ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുക. അങ്ങനെ ചെയ്താൽ നമുക്ക് ആ മഹാത്മാവിന്റെ സ്ഥാനത്തിലെത്തും. ഒരു വൈദ്യ സാധന ഭക്തന് ആചാര്യന്മാര് നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ളത് നമ്മൾ ചെയ്താൽ ആ ലെവലിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. എങ്ങനെയാണ് ഒരാൾ മഹാത്മാവായി ക്രമേണ വളരുന്നത്? ഭാവാർത്ഥത്തിൽ നിന്ന് ഈ അധ്യായത്തിൽ 9.2 ശ്ലോകത്തിൽ വിവരിച്ചതുപോലെ ഈ ഭക്തി സേവനം എളുപ്പമാണെന്ന് മാത്രമല്ല, സന്തോഷകരമായ മാനസികാവസ്ഥയിൽ നിന്ന് അത് നിർവഹിക്കാനും കഴിയും. കഠിനമായ തപസ്സൊന്നും വേണ്ട. വിദഗ്ധമായ ഒരു ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിൽ ഒരു ഗൃഹസ്ഥനായോ സന്യാസിയായോ ബ്രഹ്മചാരിയായോ ഏത് സ്ഥാനത്തായാലും അയാൾക്ക് ഈ ജീവിതം ഭക്തി നിർഭയമായ സേവനത്തിൽ ജീവിക്കാൻ കഴിയും. ലോകത്തെവിടെയും ഏത് സ്ഥാനത്തായാലും പരമപുരുഷനായ ഈ ഭക്തി നിർഭരമായ സേവനം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയും. അങ്ങനെ യഥാർത്ഥത്തിൽ മഹാത്മാവായി, ഒരു മഹാനായ ജീവാത്മാവായി മാറും. അപ്പൊ എങ്ങനെയാണ് നമുക്ക് മഹാത്മാവാകാൻ സാധിക്കുന്നത്? മറ്റു മഹാത്മാക്കളുമായിട്ടുള്ള സഹവാസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫിസിക്കലി അവരുടെ അസോസിയേഷൻ കിട്ടണമെന്നില്ല. അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക, ഫോളോ ചെയ്യുക, അല്ലെ. വാപ്പു സേവ, വാണി സേവ. ആ വാണി സേവ ചെയ്യുക, അവരുടെ അസോസിയേഷൻ. ഇപ്പൊ പ്രഭുപാദയുടെ അസോസിയേഷൻ, പ്രഭുപാദയുടെ ബുക്സിലൂടെ പ്രഭുപാദയുടെ അസോസിയേഷൻ കിട്ടും, അല്ലെ.
ഒരിക്കലും ഒരു ഇന്റർവ്യൂവില് പ്രഭുപാദറിന്റെ അടുത്ത് ഒരു ജേർണലിസ്റ്റ് ചോദിക്കുന്നതാണ്, അങ്ങയുടെ മരണശേഷം എന്തായിരിക്കും ഈ സംഘടനയ്ക്ക് സംഭവിക്കുക? അദ്ദേഹം എന്താ പറയുന്നത്? എന്റെ ബുക്കുകളിൽ കൂടി ഞാൻ ആ ജീവിക്കും. ഞാൻ മരിക്കുന്നില്ല, ഞാൻ എൻ്റെ ബുക്കുകളിലൂടെ ജീവിക്കും. അല്ലേ? ഇന്നിപ്പോ 1977 അദ്ദേഹം ശരീരം വെടിഞ്ഞത്. ഇന്നിപ്പോ 2026 പ്രഭുപാദരുടെ ഒന്ന് ആലോചിച്ച് നോക്കുക. എത്ര സത്യമായിട്ടുള്ള വാക്കുകളാണ്. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു ബുക്കുകളിലൂടെ. ഇപ്പൊ പ്രഭുപാദരുടെ ബുക്സ്, അത് നമുക്ക് ആ മഹാത്മാവിന്റെ അസോസിയേഷൻ കിട്ടുകയാണ് ഈ ബുക്സിലൂടെ. അപ്പൊ പ്രഭുപാദരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. പിന്നെ നമ്മളുടെ ഗുരു ജീവിച്ചിരിക്കുന്ന ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ, വൈഷ്ണവര്, ഉയർന്ന വൈഷ്ണവര് നമ്മളോട് പറയുന്ന സേവകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ക്രമേണ ഒരു മഹാത്മാവാകാൻ സാധിക്കും. ഇനി നമ്മൾ അടുത്ത ഒരു സെഷനിലേക്ക് പോവാണ്. 15 മുതലുള്ള ശ്ലോകങ്ങൾ. 15ാമത്തെ ശ്ലോകത്തില് 3 ടൈപ്പ് ആരാധകരെ കുറിച്ച് പറയുകയാണ്. 3 തലങ്ങള്, കൃഷ്ണ ആരാധകരുടെ 3 തലങ്ങളെ കുറിച്ചാണ് 15ാമത്തെ ശ്ലോകം പറയുന്നത്. ജ്ഞാനയജ്ഞേന ചാപ്യന്യേ യജന്തോ മാമുപാസതേ ഏകത്വേന പൃഥക്ത്വേന ബഹൂധാ വിശ്വതോമുഖം. ഇവിടെ 3 തലത്തിലുള്ള ആരാധകര്: ഏകത്വേന, രണ്ടാമത് പൃഥക്ത്വേന, അടുത്തത് വിശ്വതോമുഖം. വിശ്വതോമുഖം. അതിൽ ഏകത്വേന എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഭഗവാനെ മാത്രം, ഭഗവാന്റെ മാത്രം. ഇവര് അനന്യഭക്തരല്ല. ഈ പറയുന്ന 3 പേരും വേറെ ടൈപ്പ് ഓഫ് ഭക്തരാണ്. വേറെ ടൈപ്പ് ഭക്തർ എന്ന് പറയുമ്പോൾ ഏകത്വേന എന്ന് പറഞ്ഞാല് ഏകത്വം എന്ന് പറയില്ലേ, ഒന്ന് തന്നെ. അതായത് ഞാനും ദൈവവും ഒന്നാണ്. മായാവാദികളെയാണ് ഉദ്ദേശിക്കുന്നത്, ഏകത്വേന എന്ന് ഉദ്ദേശിക്കുന്നത്. ഞാൻ എന്നെ തന്നെ ആരാധിക്കുന്നു, കാരണം ഞാൻ ദൈവമാണ്. അങ്ങനെയുള്ള കൺസെപ്റ്റാണ് ഏകത്വേന. പൃഥക്ത്വേന എന്ന് പറഞ്ഞാല് ഏതെങ്കിലും ഒരു രൂപത്തിനെ പരമമായിട്ട് കണ്ട് ആരാധിക്കുകയാണ്. അല്ലെങ്കിൽ മറ്റ് ദേവീദേവന്മാരെ ആരാധിക്കുന്നവര്, അവരെല്ലാം പൃഥക്ത്വേന എന്നുള്ള ഗ്രൂപ്പിൽ വരും. അടുത്തത് വിശ്വതോമുഖം. വിശ്വതോമുഖം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവരാണ് വിശ്വതോമുഖം. ഈ 3 ആരാണ് ബെസ്റ്റ്? ഏകത്വേനയാണോ, പൃഥക്ത്വേനയാണോ, വിശ്വതോമുഖം? വിശ്വതോമുഖമാണ് കേട്ടോ. കാരണം ഏകത്വേന എന്ന് പറയുന്നത് മായാവാദികളാണ്. മായാവാദികൾ എന്ന് പറയാൻ കാരണം അവര് ഞാനും ഈശ്വരനും ഒന്നാണ് എന്ന് കണ്ട് അവര് സ്വയം ദൈവമായി കണ്ട് സ്വയം ആരാധിക്കുന്നവരാണ്. അപ്പൊ അവര് എന്തായാലും ലോ ലെവലാണ്. ഇനി പൃഥക്ത്വേന എന്ന് പറഞ്ഞാൽ അവര് സ്വന്തമായിട്ട് ദൈവമാണെന്ന് പറയുന്നില്ല, പക്ഷെ അത് ഏതെങ്കിലും ഒരു രൂപം കണ്ടിട്ട് അത് ദൈവമായിട്ട് അങ്ങ് എടുക്കും. അല്ലെങ്കിൽ മറ്റ് ദേവീദേവന്മാരെ ആരാധിക്കും. ആ ദേവീദേവന്മാരോടായിരിക്കും ആ ദേവനെ അവര് പരമമായി കണ്ട് ആ ദേവനെ ആരാധിക്കും. അത് നേരത്തെ പറഞ്ഞ ഏകത്വേനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ലെവലാണ്. ഇനി 3ാമത്തെ ലെവൽ എന്ന് പറയുന്നത് വിശ്വതോമുഖം. അതായത് ഈ വിശ്വരൂപത്തിനെയാണ്, ഭഗവാന്റെ വിശ്വരൂപത്തെ പരമമായിട്ട് കണ്ട് ആരാധിക്കുന്നതാണ്. അതാണ് ഈ 3. ഇവരാരും അനന്യഭക്തരല്ല, ഇവരാരും കൃഷ്ണന്റെ ഡയറക്റ്റ് ഭക്തരല്ല. ഇത് വേറെ ടൈപ്പ് ഓഫ് ഭക്തരാണ്, ആരാധകരായിട്ടുള്ളവരാണ്. അതാണ് ഇവിടെ പറയുന്നത്. ജ്ഞാനാർജനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ സർവേശ്വരനെ അദ്വിതീയനായും ബഹുരൂപനായും വിശ്വതോമുഖനായും ആരാധിക്കുന്നു. ഇൻഡയറക്ട്ലി ഇവരെല്ലാം ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത്. കാരണം അവര് സ്വയം ഞാൻ ഭഗവാനെന്ന് ആരാധിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളുടെ എല്ലാവരുടെ ഉള്ളിൽ പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. ആ പരമാത്മാവിനെ അവർ ആരാധിക്കുന്നതായിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് എടുക്കാം. പിന്നെ മറ്റ് ദേവീദേവന്മാരെ ആരാധിക്കുന്നതും ഇൻഡയറക്ട്ലി ഭഗവാനെ ആരാധിക്കുകയാണ്. കാരണം ആ ദേവീദേവന്മാരിൽ വിശ്വാസം കൊടുക്കുന്നത് ഭഗവാനാണ്.
ആ ദേവീ ദേവന്മാര് എന്തെങ്കിലും ആഗ്രഹസാധി കൊടുക്കുന്നത് ഭഗവാന്റെ സാങ്ഷനോട് കൂടിയാണ്. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് അവിടെയും ഭഗവാനെ ആരാധിക്കുന്നു. വിശ്വതോമുഖം, ഈ വിശ്വരൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ആവിഷ്കാരമാണ് അല്ലെ? ഈ വിശ്വരൂപം ഭഗവാനിൽ നിന്ന് തന്നെ ഭഗവാൻ സൃഷ്ടിച്ചതാണ് ഈ വിശ്വം മൊത്തം. അപ്പൊ അവിടെ വിശ്വരൂപത്തിൽ ഭഗവാൻ വരുന്നു. അതും ഇൻഡയറക്റ്റ് ആയിട്ട് ആരാധിക്കുകയാണ്. അപ്പൊ ഇൻഡയറക്ട്ലി ഇവരെല്ലാം ഭഗവാനെ ആരാധിക്കുകയാണ്. ഇവരൊന്നും ഡയറക്റ്റ് ഭഗവാനെ ആരാധിക്കുന്നില്ല. അവർക്ക് ഭഗവാനെ നേരിട്ട് പരമപുരുഷനായിട്ട് അവരെ കാണുന്നുമില്ല. അങ്ങനെയുള്ള ടൈപ്പ് ഓഫ് ആരാധകരെ കുറിച്ചാണ് ഈ 3 പറഞ്ഞത്. ഏകത്വേന, പൃഥക്ത്വേന, വിശ്വതോമുഖം. അപ്പൊ ഏകത്വേന എന്ന് പറയുന്ന മായാവാദികളാണ്. ഇവരെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ 2 ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ? അവര് മായാമോഹിതരാണ്. നേരത്തെ 11, 12 ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞില്ലേ ഇവരെങ്ങനെയാണ്? മോഘാശ, മോഘ കർമ്മണ, മോഘജ്ഞ. അവരൊരിക്കലും ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിക്കില്ല. അങ്ങനെയുള്ളവരാണ് ഏകത്വേന കാറ്റഗറിയിൽ വരുന്ന ഭക്തന്മാര്. ഭക്തരെന്ന് പറയാനൊക്കില്ല, ആരാധകർ. ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ആരാധനയാണ് ഏകത്വേന. പൃഥക്ത്വേന എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതെങ്കിലും ഒരു രൂപത്തിൽ പെടുത്തും മറ്റ് ദേവീ ദേവന്മാരെ ആരാധിക്കുന്നത്. അതിനി 20, 25 ശ്ലോകത്തിൽ നമുക്ക് കാണാം. അവര് മറ്റ് ദേവീ ദേവന്മാരെ ആരാധിക്കുന്നവര് ആരൊക്കെയാ, എന്താണ് അവരുടെ ഡെസ്റ്റിനേഷൻ എന്തൊക്കെയാണെന്ന് നമ്മൾ കാണും. ഇനി വിശ്വതോമുഖം, വിശ്വരൂപത്തെ ആരാധിക്കുന്നവർ, അവരെ കുറിച്ച് അടുത്ത ശ്ലോകത്തിൽ നമുക്ക് കാണാം. അപ്പൊ ഈ 3 ടൈപ്പ് ആൾക്കാർ. അപ്പൊ ഈ 3 പേരും ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനെ തന്നെ ആരാധിക്കുന്നു. ഈ 3 പേരും ഒരു സുപ്രീം എന്ന് കാണുന്നുണ്ട്. എയ്ത്തിസ്റ്റുകളല്ല ഇവര്. എയ്ത്തിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈശ്വരനേ ഇല്ല, മനുഷ്യര് മാത്രം, എല്ലാം മനുഷ്യ നിർമ്മിതം, എല്ലാം ഭൗതികം എന്ന് കാണുന്നതാണ്. പക്ഷെ ഈ 3 പേരും ഈ ഭൗതികതയ്ക്ക് അപ്പുറം ഒരു സുപ്രീം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ ഏകത്വേന ആൾക്കാർ ഞാൻ തന്നെ സുപ്രീമായിട്ട് കരുതുന്നു. ഞാൻ തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ആത്മാവും ഭഗവാനും ഒന്നാണെന്ന് കരുതുന്നു. അവര് എയ്ത്തിസ്റ്റുകളല്ല ഏകത്വേന ആൾക്കാര്. അവര് ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം അറിയാം, പക്ഷെ ആ ആത്മാവും ഭഗവാനും ഒന്നായിട്ട് കാണുന്നതാണ് അവരുടെ ഒരു കുഴപ്പം എന്ന് പറയുന്നത്. അപ്പൊ പരമാത്മാവിൽ ഒന്നായി സ്വയം ആരാധിക്കുന്നവർ സ്വയം ഞാനും പരമാത്മാവും ഒന്ന്, അപ്പൊ ഞാൻ എന്നെ തന്നെ ആരാധിക്കുന്നു. ഇവർ ഏറ്റവും താഴ്ന്നതാണ്, ഏറ്റവും പ്രബലവുമാണ്. ഏകത്വനയെ ദൈവാരാധനയായി കണക്കാക്കുന്നു. അവർ തങ്ങളെ തന്നെ പരമമായി ഒന്നായി ദൈവമായി ആരാധിക്കുന്നു. കാരണം നമ്മൾ ഭൗതിക ശരീരമല്ല, ആത്മാവെന്ന ബോധം അവർക്കുണ്ട്. ആത്മാവെന്നുള്ള ബോധമുണ്ട്, പക്ഷെ അവർ ആത്മാവും പരമാത്മാവും ഒന്നാന്ന് കണ്ട് സ്വയം അങ്ങ് ആരാധിക്കുന്നവരാണ് ഏകത്വേന. അപ്പൊ അവർ ഏറ്റവും താഴ്ന്നതും പക്ഷെ പ്രബലരാണ്. പൃഥക്വേന എന്ന് പറഞ്ഞാൽ എന്താണ്? പരമാത്മാവിനെ ഏതെങ്കിലും ഒരു രൂപത്തെ രൂപപ്പെടുത്തി അതിനെ ആരാധിക്കുന്നവർ, മറ്റ് ദേവീ ദേവന്മാരെ ആരാധിക്കുന്നവർ എല്ലാം ഉൾപ്പെടുന്നു. ഇനി വിശ്വമുഖം എന്ന് പറയുമ്പോൾ പരമപുരുഷന്റെ വിശ്വരൂപം സ്വീകരിക്കുകയും അതിനെ ആരാധിക്കുകയും ചെയ്യുന്നവരാണ് വിശ്വതോന്മുഖം. നമുക്ക് നോക്കാം. അടുത്ത ശ്ലോകത്തിൽ പറയുന്ന 16, 19 പറയുന്ന വിശ്വരൂപത്തെ ഉപാസിക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. വിശ്വരൂപത്തെ ആരാധിക്കുന്നവർ 16 തൊട്ട് 19 വരെ. അഹം ക്രതൂരഹം യജ്ഞ സ്വതാഹമഹമൗഷധം മന്ത്രോഹമഹമേവാജ്യ മഹാമഗ്നിരഹം ഹുതം. വിവർത്തനം വായിക്കാമോ? ഇതുവരെ വായിക്കാത്തവരൊന്ന് അൺമ്യൂട്ട് ചെയ്ത് വായിച്ചോളൂ. വായിക്കട്ടെ മതി. വിദ്യയും യജ്ഞവും ഞാനാകുന്നു. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും ഭൗതിക മന്ത്രങ്ങളും ഞാനത്രേ. അഗ്നിയും അതിൽ ഹോമിച്ചവയും നെയ്യും ഞാൻ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇവിടെ പറയുന്നത് ഭൗതികമായിട്ടുള്ള എല്ലാം ഭഗവാൻ എല്ലാം കൃഷ്ണനാണ് എന്ന് പറയാ. ഓരോ കാര്യങ്ങൾ എടുത്ത് ഇത് ഞാനാകുന്നു എന്ന് പറയുകയാണ്. ഇവിടെ ക്രിയ, യജ്ഞം, പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യം, ഔഷധം, പിന്നെ ഭൗതിക മന്ത്രങ്ങൾ, വേദമന്ത്രങ്ങൾ, അഗ്നിയിൽ ഹോമിച്ചവ, നെയ്യ് എല്ലാം ഞാനാന്ന് പറയുന്നു. ഏകത്വേന ഉപാസകർ നേടിയ ഫലങ്ങൾ കൃഷ്ണൻ ഇതിനകം 11, 12 പാഠങ്ങളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അടുത്ത 4 വാക്യങ്ങൾ അദ്ദേഹത്തെ എങ്ങനെ തിരിച്ചറിയാമെന്ന് ആരാധിക്കാമെന്നും അദ്ദേഹം വിശദീകരിക്കും. എല്ലാ ഭൗതിക പ്രതിഭാസങ്ങൾക്കും പിന്നിലുള്ള വ്യക്തിത്വം കൃഷ്ണനാണെന്ന് കാണുമ്പോൾ
പ്രപഞ്ച രൂപത്തെ ആരാധിക്കുന്നവർ അവനിലേക്ക് തിരിയും. ഈ കാണുന്നതെല്ലാം ഭഗവാനാണെന്ന് കാണുമ്പോൾ അവരുടെ അട്രാക്ഷൻ ആ വിശ്വരൂപത്തിലായിരിക്കും. ഈ അധ്യായത്തിൽ കൃഷ്ണൻ ദേവാരാധനയുടെ ഫലങ്ങളും ചർച്ച ചെയ്യും. ഈ വിഭാഗത്തിന്റെ പ്രായോഗിക പ്രയോജനം ഭൗതിക ലോകത്തിന്റെ കാര്യത്തിലും ദേവതകളെക്കാൾ ശ്രീകൃഷ്ണനെ ശ്രേഷ്ഠത കാണുമ്പോൾ അദ്ദേഹത്തെ നേരിട്ട് ആരാധിക്കാൻ ഒരാളെ പ്രേരിപ്പിക്കും. കൃഷ്ണൻ ഭൗതിക പദാർത്ഥവും പരമാത്മാവും ആയതിനാൽ എല്ലാ ഭൗതിക ഭാവങ്ങളും ഉൾക്കൊള്ളുന്ന ഭീമാകാരമായ സാർവലൗകിക രൂപം കൃഷ്ണനും കൂടിയാണ്. 2 കൈകളുള്ള ശ്യാമസുന്ദരനായ അദ്ദേഹത്തിന്റെ വൃന്ദാവന വിനോദങ്ങൾ പരമപുരുഷനായ ഭഗവാന്റേത് ആണ്. ഇവിടെ ഇതിന്റെ ലാസ്റ്റ് ലൈനിൽ പറയുന്നുണ്ട് ഭാവാർത്ഥത്തില് ഇപ്പൊ ഇവിടെ പറയുന്നുണ്ട് ക്രതു ശ്രുതി ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള ആചാരങ്ങളാണ് ക്രതു എന്ന് പറയുന്നത്. യജ്ഞ എന്ന് പറഞ്ഞാൽ സ്മൃതി ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന യാഗങ്ങൾ. സ്വതാ പൂർവികർക്കുള്ള വഴിപാടുകൾ. ഔഷധം രോഗശാന്തിയുടെ ഔഷധങ്ങൾ. മന്ത്രം അതീന്ദ്രിയ ജപം. ആജ്യം നെയ്യ് വ്യക്തമാക്കിയ വെണ്ണ. അഗ്നി ഹുതം വഴിപാട്. ഇവയെല്ലാം ഞാനാണെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കൃഷ്ണനെ ഭക്തിപൂർവം സേവിക്കുന്നവർ വേദോക്ത യജ്ഞങ്ങളെ എല്ലാം തന്നെ അനുഷ്ഠിച്ചവരാണെന്ന് മനസ്സിലാക്കണം. ഇതുപോലെ നമ്മൾ യജ്ഞം ക്രിയ ഇതൊന്നും ചെയ്യണമെന്നില്ല. ഭഗവാന്റെ ഭക്തരാണെന്നുണ്ടെങ്കിൽ, ഉയർന്ന ഭക്തരെ കുറിച്ചാണ് പറയുന്നത്. ഭക്തിപൂർവ്വം സേവനം ചെയ്യുന്നവർ ആ ഭക്തി ചെയ്യുമ്പോൾ ഇതെല്ലാം അനുഷ്ഠിച്ചതിന് തുല്യമാണെന്ന് മനസ്സിലാക്കണം. ഇനി 17ാമത്തെ ശ്ലോകം. പിതാഹമസ്യ ജഗതോ മാതാധാത പിതാമഹ വേദ്യം പവിത്രമോംകാരാ ഋക്സാമ യജുരേവ ച. ലീല മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭൗതിക ജീവിതത്തിൽ നമ്മൾ വ്യത്യസ്ത ജീവാത്മാക്കളുമായി വിവിധ ബന്ധങ്ങൾ ഉണ്ടാകുന്നു അല്ലെ? അതാണ് ഫസ്റ്റ് പാരഗ്രാഫിൽ പറയുന്നത്. നമ്മൾ ഈ ഭൗതിക ലോകത്തെടുക്കുമ്പോൾ നമുക്ക് അമ്മ, അച്ഛൻ, നമ്മളെ സൃഷ്ടാക്കൾ. ഇപ്പൊ സൃഷ്ടാക്കൾ എന്ന് പറഞ്ഞാൽ അമ്മയും അച്ഛനും മാത്രമല്ല, നമ്മളെ പൂർവികരും ആ സൃഷ്ടാക്കളിൽ വരുന്നുണ്ട്. പിതാമഹന്മാര് ഒക്കെ. അങ്ങനെ ഓരോ വ്യക്തിത്വങ്ങൾ നമ്മുടെ ഒരു ജന്മം എടുക്കുമ്പോൾ പല പല ബന്ധങ്ങൾ വരുന്നു. ഇവരെല്ലാം കൃഷ്ണനാണ്. ഇവരാരും ഭഗവാനിൽ നിന്ന് വിഭിന്നമല്ല. ഇവരെല്ലാം ഭഗവാന്റെ അംശങ്ങളാണ്. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഈ പാരഗ്രാഫ് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. സകല ചരാചരങ്ങളും അടങ്ങിയ പ്രത്യക്ഷ പ്രപഞ്ചം മുഴുവൻ കൃഷ്ണന്റെ ശക്തികളുടെ വിവിധ പ്രവർത്തനങ്ങളാണ്. ഭൗതിക ജീവിതത്തിൽ നമ്മൾ വ്യത്യസ്ത ജീവാത്മാക്കളുമായി വിവിധ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു. അവരെല്ലാം കൃഷ്ണന്റെ തടസ്ഥ ശക്തികൾ മാത്രം. പ്രകൃതി സർഗത്തിൽ അവർ നമ്മുടെ മാതാപിതാക്കളോ പിതാമഹന്മാരോ സൃഷ്ടാക്കളോ ഒക്കെയായി തീരുന്നുവെങ്കിലും കൃഷ്ണന്റെ വിഭിന്ന അംശങ്ങൾ തന്നെ. അതുകൊണ്ട് അച്ഛൻ, അമ്മ എന്നീ നിലകളിൽ പ്രത്യക്ഷപ്പെടുന്ന ജീവാത്മാക്കളെല്ലാം കൃഷ്ണനല്ലാതെ മറ്റാരുമല്ല. ദാത എന്ന പദം സൃഷ്ടാവ് എന്ന അർത്ഥത്തിൽ കുറിക്കുന്നു. മാതാപിതാക്കൾ മാത്രമല്ല സൃഷ്ടാക്കൾ, പിതാമഹന്മാർ തുടങ്ങിയവരെല്ലാം കൃഷ്ണന്റെ അംശങ്ങൾ തന്നെ. വാസ്തവത്തിൽ ഏതൊരു ജീവാത്മാവും കൃഷ്ണന്റെ വിഭിന്ന അംശമാകയാൽ കൃഷ്ണൻ തന്നെ. എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം കൃഷ്ണനാണ്. അപ്പൊ കൃഷ്ണൻ തന്നെ എന്ന് പറഞ്ഞാൽ ഏത് രീതിയിലാണ് കൃഷ്ണൻ തന്നെ? ഇപ്പൊ ഈ മായാവാദികൾ അപ്പം ഇത് പൊക്കിക്കൊണ്ടുവരും. കണ്ടോ, കൃഷ്ണനും നമ്മൾ ഒന്നല്ലേ എന്ന് പറഞ്ഞു എന്ന് പറയും. എങ്ങനെയാണ് കൃഷ്ണന്റെ? ഭഗവാന്റെ തടസ്ഥ ശക്തിയില്ല, ഭഗവാന്റെ അംശമാണ്. ക്വാളിറ്റിയില് ഭഗവാനും നമ്മൾ സെയിം ആണ് അല്ലെ? അളവില് ഭഗവാൻ വിഭുവാണ്, നമ്മൾ അണുവാണ്. അതെപ്പോഴും നമ്മൾ ഓർക്കേണ്ടതാണ്. നമ്മളുടെ ഫിലോസഫി എന്ന് പറയുന്ന അചിന്ത്യ ഭേദ അഭേദ തത്വം. ഗുണത്തിലൊന്നാണ്, അളവില് വ്യത്യാസമാണ്. ഭഗവാനുമായിട്ട് ഒന്ന് ആകുന്നത് ഗുണത്തിലാണ്. ഈ ഏകത്വേന എന്ന് പറയുന്ന ഈ വാക്ക് നമ്മൾ ഈശോപനിഷത്ത് വരുമ്പോ ഈ വാക്ക് വരും, പക്ഷെ അവിടെ അർത്ഥം വേറെയാണ്. അപ്പൊ അത് കൺഫ്യൂസ് ആവല്ലേ. ഇവിടെ പറയുന്ന ഏകത്വേനയും അവിടെ പറയുന്ന ഏകത്വേനയും 2 ഡിഫറെന്റ് അർത്ഥങ്ങളാണ്. ഇവിടുത്തെ ഏകത്വേന എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ സ്വയം ഈശ്വരനായി കണ്ട് പരമാത്മാവും ജീവാത്മാവും ഒന്നായി കണ്ട്
ആരാധിക്കുന്നതാണ്. അവിടെ ഏകത്വേന എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആഗ്രഹവും എൻ്റെ ആഗ്രഹവും ഒന്നാകുക, അങ്ങനെ ഒരു വ്യത്യാസമാണ്. അതിലേക്ക് ഇപ്പൊ പോണ്ട, നമുക്ക് അവിടെ ചെല്ലുമ്പോൾ എപ്പോഴെങ്കിലും ആ വാക്ക് കേൾക്കും, അപ്പൊ ഓർത്താൽ മതി നമ്മൾ ഭഗവത്ഗീതയിൽ ഈ ഒരു വാക്ക് പറഞ്ഞു. പക്ഷെ രണ്ട് ഡിഫറെന്റ് മീനിങ് ആണെന്ന് ഓർത്താൽ മതി. ഇനി നമുക്ക് 18ാമത്തെ ശ്ലോകത്തിൽ പോവാം. ഗതിർഭർത്ത പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃത് പ്രഭവ പ്രളയസ്ഥാനം നിദാനം ബീജമവ്യയം. എല്ലാ കാരണങ്ങളുടെയും ശാശ്വതമായ കാരണം കൃഷ്ണനാണെന്ന് മനസ്സിലാക്കുക. ഗതി. അപ്പൊ ഇതിന്റെ വിവർത്തനം ഒന്ന് വായിക്കാമോ? ഇതുവരെ വായിക്കാത്തവര് അൺമ്യൂട്ട് ചെയ്ത് വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിക്കാം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗതി എന്ന് പറഞ്ഞാല് പ്രാപ്യസ്ഥാനം, നമ്മളെ ആത്യന്തിക ലക്ഷ്യം, അത് കൃഷ്ണനാണ്. ആളുകൾക്ക് അത് അറിയില്ലെങ്കിലും പലരും തങ്ങളുടെ ലക്ഷ്യസ്ഥാനം വ്യത്യസ്ത ദേവകളിലേക്കാണ് എത്തിക്കുന്നത്. അങ്ങനെ അവർ കഠിനമായ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നു. എന്നാൽ കൃഷ്ണനെ സൃഷ്ടികളായ അത്തരം ദേവകളെല്ലാം ഒരേ സമയം കൃഷ്ണനാണ്, ഒരേ സമയം കൃഷ്ണനല്ല. എപ്പോഴാണ് ഒരേ സമയം കൃഷ്ണനാണെന്ന് പറയുന്നത്? ഗുണത്തില് കൃഷ്ണനാണ്, അളവില് കൃഷ്ണനല്ല. കൃഷ്ണന്റെ ഊർജത്തിന്റെ പ്രകടനമായതിനാൽ അവർ കൃഷ്ണനാണ്. പക്ഷെ കൃഷ്ണന്റെ സാക്ഷാത്കരിക്കുന്നതിന് അവർ ഒരു പടി മുന്നോട്ട് മാത്രമേ സഹായിക്കൂ. കൃഷ്ണന്റെ വിവിധ ശക്തികളെ സമീപിക്കുക എന്നത് പരോക്ഷമായ ഒരു സമീപനമാണ്. സമയവും ശക്തിയും ലാഭിക്കുന്ന നേരിട്ടുള്ള സമീപനമാണ് നല്ലത്. സാമ്യം, എലിവേറ്റർ, ലിഫ്റ്റ്, സ്റ്റെയർ കേസ് അല്ലെ? ഭഗവാന്റെ സമീപിക്കേണ്ടത് ഒരു ലിഫ്റ്റിൽ കയറി പോകുന്ന പോലെ, എലിവേറ്ററിൽ കയറി പോകുന്നതും സ്റ്റെപ്പ് കയറി പോകുന്നതും ഉണ്ട്. നമ്മൾ ഭഗവാന്റെ ഭക്തിയോഗ അല്ലാതെ കർമ്മയോഗയുണ്ട്, ജ്ഞാനയോഗയുണ്ട്, അഷ്ടാംഗയോഗയുണ്ട്. ആ മറ്റ് യോഗാസനങ്ങളെല്ലാം എങ്ങനെയാണ്? സ്റ്റെപ്പ് കയറി പോകുന്ന പോലെയാണ് ഭഗവാന്റെ അടുത്ത്. പക്ഷെ ഭക്തിയോഗ നമ്മൾ ചൂസ് ചെയ്യുവാണെങ്കിൽ കൃഷ്ണനെ സമീപിക്കാനുള്ള ആ ഒരു പാത എങ്ങനെയാണ്? നമ്മൾ ലിഫ്റ്റ് കയറി ഒരു 100 നിലയുള്ള കെട്ടിടം, ആ 100 നിലയുള്ള കെട്ടിടത്തിൽ സ്റ്റെപ്പ് കയറി പോകുക എന്ന് പറഞ്ഞാൽ എന്ത് പ്രയാസമാണ്. നമ്മൾ ഇടയ്ക്ക് വെച്ച് നിർത്തും, ക്ഷീണിച്ച് അവിടെ ഇരുന്നു പോകും. പിന്നെ വിചാരിക്കും എനിക്കിനി കയറാൻ വയ്യ, താഴോട്ട് ഇറങ്ങാൻ എളുപ്പമാണ്, കയറി പോകാനാണ് പാട് അല്ലെ? കയറുമ്പോൾ നമ്മൾ നന്നായിട്ടാണ്, ഇറക്കമാണെന്നുണ്ടെങ്കിൽ ചാടി അങ്ങ് ഇറങ്ങി പോവാം. പക്ഷെ കയറ്റം വളരെ പ്രയാസമാണ്. ഒരു സ്റ്റെയർ കേസ് വഴി പോകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഭക്തിയോഗ നമ്മൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ ഡയറക്റ്റ് നേരെ ലിഫ്റ്റില് വളരെ എളുപ്പത്തില് ഒരായാസവും ഇല്ലാതെ, ഇത്രയും വലിയ തപശ്ചര്യൊന്നും ചെയ്യാതെ നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കുന്നു. എല്ലാം കൃഷ്ണന്റെ ശക്തിയിലാണ് വിശ്രമിക്കുന്നത്. കൃഷ്ണൻ പരമോന്നത ഭരണാധികാരിയാണ്, എല്ലാം അദ്ദേഹത്തിൻ്റെതാണ്. അദ്ദേഹം എല്ലാവരുടെയും ഹൃദയത്തിലാണ്. നാം ജീവിക്കുന്ന വസതികൾ, അതാണ് വാസസ്ഥാനം, രാജ്യങ്ങൾ അല്ലെങ്കിൽ ഗ്രഹങ്ങൾ, നമ്മുടെ സങ്കേതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ഏത് ദുരിതത്തിലും കൃഷ്ണനെ അഭയം പ്രാപിക്കുക. ഉറ്റ സുഹൃത്ത്, കാരണം അദ്ദേഹം നമ്മുടെ തലമുറയുടെ ഉത്ഭവസ്ഥാനവും പരമപിതാവുമാണ്. ഉറ്റമിത്രം, ഇതിനകത്ത് ഓരോന്നും പറയുന്നുണ്ട്. നമ്മളുടെ ലക്ഷ്യം, നമ്മളുടെ ഭരണകർത്താവ്, നമ്മളെ സംരക്ഷിക്കുന്നത്, പിന്നെ പ്രഭു, എല്ലാത്തിനും സാക്ഷി, പരമാത്മാവായിട്ട് ഹൃദയത്തിൽ നിന്ന് സാക്ഷിയാകുന്നു. നമ്മളുടെ എല്ലാവരുടെയും ഗുരുവാണ്, പരമോന്നത ഭരണാധികാരിയാണ് അദ്ദേഹം, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനാണ്. എല്ലാം അദ്ദേഹത്തിന്റെ ശക്തിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം നമ്മളുടെ സംരക്ഷകനാണ്. നാം ജീവിക്കുന്ന ഈ ഓരോ നാട് അല്ലെങ്കിൽ ഈ രാജ്യം, നമ്മുടെ വീടെന്ന് പറയുന്ന ഈ രാജ്യം എന്ന് പറയുന്നതും എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്. ഓരോ ഗ്രഹം എല്ലാം, അപ്പൊ വാസസ്ഥലം ഭഗവാന്റെയാണ്. നമ്മളുടെ ആത്യന്തിക ലക്ഷ്യം, ഏത് ദുരിതത്തിലും നമ്മൾ ഏത് അവസ്ഥയിൽ നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹം വന്നാലും ഇല്ലെങ്കിലും എല്ലാം നമ്മള് ലക്ഷ്യം അഭയം പ്രാപിക്കേണ്ടത് ഭഗവാൻ കൃഷ്ണനെയാണ്. ഭഗവാനാണ് നമ്മളുടെ ഉറ്റ സുഹൃത്ത് അല്ലെ? ഭോക്താറാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃത്തം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി മൃച്ഛതി. സുഹൃത്ത്, നമ്മുടെ എല്ലാവരുടെയും ഉറ്റ സുഹൃത്ത് ഭഗവാനാണ്.
ഇനി 19ാമത്തെ ശ്ലോകം. തപാമ്യഹമഹം വർഷം നിഗൃഹ്ണാമ്യുത്സൃജാമ്യബ്ജ അമൃതം ചൈവ മൃത്യുശ്ച സദസച്ചാഹമർജുന. വിവർത്തനം വായിച്ചോളൂ. അടുത്ത ആരാ വായിക്കുക? ഞാൻ വായിക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു. മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും. ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൂട്, വെളിച്ചം അല്ലെ, കൃഷ്ണന്റെ ഊർജമാണ്. അമർത്യത, നമ്മെ നിലനിർത്തുന്നതും ജീവിതകാലം നീണ്ടു നിൽക്കുന്നതുമായ ശക്തി, നമ്മളുടെ ലൈഫ് നിൽക്കുന്ന ശക്തി. അപ്പൊ ഈ പാരഗ്രാഫ് ഒന്ന് വായിക്കാം, അപ്പൊ കുറച്ചുകൂടെ ക്ലിയർ ആവും. ഭാവാർത്ഥം ഒന്ന് വായിക്കാമോ? നേരത്തെ ആരാണ് വായിക്കാൻ വന്നു? വത്സല മാതാജിയാണോ? കൃഷ്ണന്റെ വിവിധ ശക്തികളാൽ വൈദ്യുതിയാലും സൂര്യനാലും ചൂടും വെളിച്ചവും പരത്തുന്നു. വേനൽക്കാലത്ത് മഴ പെയ്യിക്കാതെ തടയുന്നതും മഴക്കാലത്ത് വർഷാധാരങ്ങൾ അഴിച്ചുവിടുന്നതും കൃഷ്ണനാണ്. നമ്മുടെ ജീവിതകാലത്തിന് ദൈർഘ്യം കൂട്ടി ഈ ശരീരത്തെ നിലനിർത്തുന്നതും കൃഷ്ണനാണ്. അന്ത്യദശയിൽ മൃത്യുരൂപത്തിൽ വരുന്നതും അദ്ദേഹം തന്നെ. കൃഷ്ണന്റെ വ്യത്യസ്തങ്ങളായ ഈ ശക്തികളെ വിശകലനം ചെയ്യുന്നതാകയാൽ പദാർത്ഥം, ആത്മാവ്, ചൈതന്യ വസ്തു എന്നിങ്ങനെയുള്ള ദ്വന്ദ്വ ഭാവം കൃഷ്ണനല്ലെന്ന് സ്പഷ്ടമാകും. വാസ്തവത്തിൽ അവ രണ്ടും അദ്ദേഹം തന്നെ. കൃഷ്ണാവബോധത്തിന്റെ ഉച്ചകോടിയിൽ ഏവർക്കും ഈ ഒരു ഭാവം ഇല്ലാതാവുകയും ചെയ്യും. ഭക്തൻ എവിടെയും കൃഷ്ണനെ മാത്രം കാണുന്നു. ആത്മാവും പദാർത്ഥവും കൃഷ്ണനാകയാൽ ഭൗതിക പ്രപഞ്ചങ്ങൾ അടങ്ങിയ ഭീമാകാരമായ ആ വിശ്വരൂപം കൃഷ്ണനാണ്. ദ്വിഭുജനായ ശ്യാമസുന്ദരനായി ഓടക്കുഴലൂതിക്കൊണ്ട് വൃന്ദാവനത്തിൽ അദ്ദേഹം നടത്തിയ ലീലകൾ എല്ലാം ഭഗവാന്റേത് തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആത്മാവും ഭൗതിക വസ്തുവും എല്ലാം കൃഷ്ണന്റെ ഊർജമാണ്. ആത്മാവ് ഭഗവാന്റെ, ജീവാത്മാവ് എന്ന് പറയുന്ന ഭഗവാന്റെ തടസ്ഥ ശക്തിയാണ്. ഭൗതിക വസ്തുക്കൾ എന്ന് പറയുന്ന ഭഗവാന്റെ ബഹിരംഗ ശക്തിയാൽ ആണ്. അപ്പൊ എല്ലാം ഭഗവാന്റെ ശക്തിയാണ്. കൃഷ്ണന്റെ ഈ വ്യത്യസ്ത ശക്തികളെ എല്ലാം വിശകലനം ചെയ്യുന്നതിലൂടെ കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഭൗതിക വസ്തുവും ആത്മാവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അദ്ദേഹം പദാർത്ഥവും ചൈതന്യവുമാണ്. കൃഷ്ണാബോധത്തിന്റെ വികസിത ഘട്ടത്തിൽ അതിനാൽ ഒരാൾ അത്തരം വ്യത്യാസങ്ങൾ കാണിക്കുന്നില്ല. എല്ലാറ്റിലും അവൻ കൃഷ്ണനെ മാത്രം കാണുന്നു. അപ്പൊ കൃഷ്ണാബോധത്തിന്റെ ഒരു അഡ്വാൻസ്ഡ് സ്റ്റേജിൽ എത്തുമ്പോൾ ഇത് ഭൗതികമാണ്, ഇത് ആത്മീയമാണ് എന്ന് വേർതിരിച്ച് കാണില്ല. ഈ ഭൗതിക വസ്തുവും ഭഗവാന്റെ സൃഷ്ടിയാണ്, ആത്മീയമായിട്ടും ഭഗവാന്റെ സൃഷ്ടിയാണ്. എല്ലാത്തിനെയും കൃഷ്ണനെ മാത്രം കാണുന്ന തലത്തിലേക്ക് വരും. ഇനി 20 മുതൽ 25 വരെയുള്ള ശ്ലോകം, 3 സ്ലൈഡൂടെ ഉള്ളൂ. അടുത്തത് നമ്മൾ പ്രകത്വേന, അതാണ് കാണുന്നത്. എന്താണ് പ്രകത്വേന എന്ന് പറഞ്ഞാൽ? പ്രകത്വേന എന്ന് പറഞ്ഞാൽ ഏകത്വേന, പ്രകത്വേന, അത് ഏത് കാറ്റഗറിയാണ്? 3 പറഞ്ഞില്ലേ, 3 പേരെ കുറിച്ച് പറഞ്ഞില്ലേ ആരാധനയില്? ആരാധിക്കുന്നവരാണ് പ്രകത്വേന? മറ്റ് ദേവീദേവന്മാരെ ആരാധിക്കുന്നു. മറ്റ് ദേവീദേവന്മാരെ ആരാധിക്കുന്നത്, അതാണ് പ്രകത്വേന. അപ്പൊ അവരെ കുറിച്ചാണ് നമ്മൾ 20 തൊട്ട് ഉള്ള ശ്ലോകത്തിൽ കാണുന്നത്. ത്രൈവിദ്യമാം സോമപാപോത പാപ യജ്ഞൈരിഷ്ട്വാ സ്വർഗതിം പാർത്ഥയന്തേ തേ പുണ്യമാസാദ്യ സുരേന്ദ്രലോകം അശ്നന്തി ദിവ്യാൻ ദിവിദേവ ഭോഗാൻ. ഞാൻ പെട്ടെന്ന് വായിക്കാമേ. സ്വർഗീയ സുഖങ്ങൾ കാംക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു.
പാപഫലങ്ങളിൽ നിന്നും മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യസുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പോ മറ്റ് ദേവീദേവന്മാരെ ആരാധിക്കുന്നവർ അല്ലെ, ദേവന്മാരെ ആരാധിക്കുന്നവർ അവർ സ്വർഗീയ സുഖങ്ങൾ കാംക്ഷിച്ചു വേദങ്ങളെല്ലാം പഠിക്കും. അവര് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനെയാണ് ഭജിക്കുന്നത്. അങ്ങനെ അവരെവിടെ എത്തുന്നു? മരണശേഷം അവര് ആത്മാവ് നേരെ സ്വർഗത്ത് പോയി ആ പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവിടെയുള്ള സുഖങ്ങളൊക്കെ അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, നിർഭാഗ്യ ഈ വേദ പഠനം എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം, വേദേശ്ച സർവേ രഹമേവ വേദ്യോ, എന്നെ അറിയുന്നതാണ് എല്ലാ വേദങ്ങളുടെ എല്ലാം കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ എന്നെ അറിയുക എന്നുള്ളതാണ്. പക്ഷെ ഇവരത് മനസ്സിലാക്കാതെ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഭൗതിക ഇന്ദ്രിയ തൃപ്തിക്കുള്ള കാര്യങ്ങൾ മാത്രം നോക്കും, അത് മാത്രം പഠിക്കും. അത് പഠിച്ചിട്ട് എനിക്ക് സ്വർഗത്ത് പോകണം അല്ലെങ്കിൽ ചന്ദ്രലോകത്ത് പോകണം, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ യജ്ഞങ്ങളൊക്കെ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ആ യജ്ഞങ്ങളൊക്കെ ചെയ്ത് ഇവരെന്ത് ചെയ്യും? നേരെ ആ പുണ്യലോകത്ത് പോയി പാപത്തിൽ നിന്നെല്ലാം മുക്തമാവും. അവർ ഈ യജ്ഞങ്ങളൊക്കെ വേദങ്ങളിൽ പറഞ്ഞ യജ്ഞങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിലെ പാപങ്ങളൊക്കെ പോയി അവർ നേരെ പുണ്യലോകമായിട്ടുള്ള ഈ സ്വർഗത്തിലോ അല്ലെ ചന്ദ്രന്റെ ലോകത്തോ അവിടെ പോയിട്ട് സുഖം അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഭാവാർത്ഥത്തിൽ പറയും, നിർഭാഗ്യവശാൽ വേദ പഠനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്താണെന്ന് അറിയാത്ത ധാരാളം പണ്ഡിതന്മാരുണ്ട്. അതുകൊണ്ടാണ് കൃഷ്ണൻ ത്രിവേദികളുടെ അന്തിമ ലക്ഷ്യം താനാണെന്ന് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. യഥാർത്ഥ ത്രിവേദികൾ കൃഷ്ണന്റെ ചരണകമലങ്ങളെ ആശ്രയിച്ച് ഭഗവത് പ്രീതിക്കായി കൊണ്ട് ശുദ്ധ ഭക്തി സേവനത്തിൽ ഏർപ്പെടും. ഈ ഭക്തി സേവന പ്രക്രിയ ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണത്തോടും ഒപ്പം തന്നെ കൃഷ്ണന്റെ സത്യം അറിയാനുള്ള യത്നത്തോടും കൂടി ആരംഭിക്കുന്നു. അപ്പൊ ഈ അടുത്ത സെന്റൻസ് കണ്ടോ? ഔദ്യോഗികമായി മാത്രം വേദോധ്യാനം ചെയ്യുന്നവർക്ക് എന്താ സംഭവിക്കുക എന്നുവെച്ചാൽ അവര് ഒരു പേരിന് വേദങ്ങൾ പഠിക്കും, വേദത്തിന്റെ അന്തിമ ലക്ഷ്യത്തെക്കുറിച്ച് അവര് പഠിക്കുന്നില്ല. അങ്ങനെയുള്ളവരെന്താ എവിടെ എത്തുക? ഇന്ദ്രനെ ചന്ദ്രനോ പോലുള്ള ദേവതകൾക്ക് യജ്ഞങ്ങളൊക്കെ ചെയ്ത് അതിൽ കൂടുതൽ താല്പര്യം കാണിക്കും. എന്നിട്ട് അവരുടെ ശുദ്ധീകരിക്കും. അവര് എങ്ങനെ ഈ രജോ ഗുണം തമോ ഗുണമൊക്കെ അവരിൽ നിന്ന് പോകും. ആ മാലിന്യമൊക്കെ ഇല്ലാതായി അവര് ശുദ്ധീകരിക്കും. എന്നിട്ട് ഇവര് പക്ഷെ പോകുന്ന എവിടെയാണ്? സ്വർഗലോകത്ത്, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഭൗതികമായിട്ട് സുഖം ആഗ്രഹിക്കുന്നില്ല, എനിക്ക് അല്ലാതെ തപസ്സൊക്കെ ചെയ്യാനാണ് ആഗ്രഹമെങ്കിൽ അവര് തപലോകം, ജനലോകം, മഹർലോകം അങ്ങനെയുള്ള ലോകങ്ങളിലേക്ക് ഉയരും. ഉയർന്ന ഗ്രഹവ്യൂഹങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. അത്തരം ഉന്നത ഗ്രഹവ്യൂഹങ്ങളിൽ എത്തിച്ചേർന്നവർക്ക് ഭൂമിയിൽ ലഭിക്കാവുന്നതിനേക്കാൾ അനേകായിരം മടങ്ങ് വൈശിഷ്ട്യമുള്ള ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കാൻ കഴിയും. അപ്പൊ അവിടെ അവർക്ക് സുഖം എന്ന് പറഞ്ഞാൽ, ഭൂമി എന്ന് പറഞ്ഞാൽ സുഖദുഃഖ സമ്മിശ്രമാണ്. ഇവിടെ കുറച്ചു നാൾ സുഖം ഉണ്ടെങ്കിൽ പിന്നെ ദുഃഖം, എവിടുന്നെങ്കിലും ഒക്കെ ദുഃഖവും വരും. പക്ഷെ അവിടെ ദുഃഖമില്ല, ഒരുപാട് സുഖ സൗകര്യങ്ങളുള്ള ഒരു സ്ഥലമാണ് ഈ പറയുന്ന ഉപരിലോകങ്ങൾ. അവിടേക്ക് അവരെത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർ എല്ലാം അറ്റൈൻ ചെയ്തോ? അതാണോ ആത്യന്തിക ലക്ഷ്യം? അവിടെ എത്തിയ എന്നേക്കും അവരവിടെ തന്നെ ജീവിക്കുവോ? എന്താണ് അവസ്ഥ? ഈ സ്വർഗത്തിലും തിരിച്ചു വരും. ഭൗതിക ലോകത്തിലെ നമ്മുടെ ഭൂമിയിലേക്ക് അവർ തിരിച്ചു വരും അല്ലെ? ആ ശ്ലോകമാണ് അടുത്തത് പറയുന്നത്. തേതം ഭൂത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. കണ്ടോ? ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? പുണ്യം ചെയ്യിക്കുമ്പോ അവരെല്ലാം തിരിച്ച് മർത്യലോകത്തിൽ, അതായത് ഭൂമിയിലേക്ക് തിരിച്ചു വരും. ഏവം ത്രൈധർമ്മമനുപ്രപന്നാ ഗതാഗതം കാമ കാമാലഭന്തേ. ഇതിന്റെ വിവർത്തനം നമുക്ക് നോക്കാം. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ ഇവരെന്താണ്? ജന്മമൃത്യുവിൽ തന്നെ കറങ്ങി കിടക്കുകയാണ്. ഇവര് പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ മനസ്സിലാക്കുന്നില്ല. അവര് ദേവീദേവന്മാരുടെ ആരാധനയിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അവരുടെ ഫലം എന്താണ്?
അവർക്ക് സുഖമൊക്കെ കിട്ടും, പക്ഷെ കുറച്ചു നാൾ കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വരണം. നമ്മുടെ ഈ ജയൻ വീൽ ഇല്ലേ, ജയൻ വീൽ എന്ന് പറഞ്ഞാൽ ഈ ജയൻ വീൽ എങ്ങനെയാണ്? വീണ്ടും താഴെ മുകളിലോട്ട് പോകും, താഴോട്ട് വരും. അപ്പൊ ഈ ജയൻ വീലിൽ മുകളിലോട്ട് പോകുമ്പോ എളുപ്പമാണ്, നല്ല സുഖമായിട്ട് ഇങ്ങനെ പോകും. പക്ഷെ താഴോട്ട് വരുമ്പോഴോ എല്ലാരും നിലവിളിക്കാൻ തുടങ്ങുന്നല്ലേ, ബഹളം വെക്കാൻ തുടങ്ങും. താഴെ വരുന്നത് ഭയമാണ്, താഴോട്ട് വരുമ്പോഴാണ് നമുക്ക് ആ ഭയം വരുന്നത്. അതുപോലെ ഉയർന്ന ലോകത്തിൽ നല്ല സുഖമായിട്ട് അവിടെ പോയി എൻജോയ് ചെയ്തൊക്കെ നിന്ന് താഴോട്ട് വരുമ്പോ അവര് വീണ്ടും കഷ്ടപ്പെടാണ്ട് വരുന്നു. അപ്പൊ ഉന്നത ഗ്രഹങ്ങളിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടുന്നവർക്ക് ദീർഘജീവിതം ആസ്വദിക്കുന്നതിനോടൊപ്പം ഇന്ദ്രിയ സുഖങ്ങളും നല്ല സൗകര്യമൊക്കെ ലഭിക്കും. പക്ഷേ അവരുടെ ചിരകാലം അവർക്ക് താമസിക്കാൻ സാധിക്കില്ല. പുണ്യകർമ്മങ്ങളുടെ ഫലമൊക്കെ നഷ്ടപ്പെടുമ്പോൾ ഭൂമിയിലേക്ക് വീണ്ടും തിരിച്ചു വരും. അപ്പോൾ വേദസൂത്രം സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ പൂർണ്ണ ജ്ഞാനം നേടിയിട്ടില്ലാത്ത അഥവാ എല്ലാറ്റിനും കാരണഭൂതനായ കൃഷ്ണനെ അറിയാത്തവർക്ക് ജീവിതത്തിന്റെ പരമലക്ഷ്യം പ്രാപിക്കുന്നതിൽ പരാജയം അനുഭവിക്കും. ഉപരിലോകങ്ങളിലേക്കുള്ള പ്രയാണവും വീണ്ടും ഭൂലോകവാസവും അവർക്കൊരു പതിവായി തീരുന്നു. അത് ഇങ്ങനെ പോയി മോളിൽ പോവുക, താഴെ വരിക, മോളിൽ പോവുക, താഴെ വരിക, അതിങ്ങനെ പതിവായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പൊങ്ങിയും താന്നും കൊണ്ട് ഈ ചക്രത്തിരിച്ചിൽ തുടർന്ന് പോരുന്നു. താഴോട്ട് തിരിച്ചു വരാൻ സാധ്യതയില്ലാത്ത അതെവിടെയാണ്? ആത്മീയ ലോകത്ത്. കാരണം ഈ പറയുന്ന ജനലോകം, തപലോകം, ഇന്നലെ നമ്മൾ ഗോലോക ചാർട്ടിൽ കണ്ടില്ലേ, ഈ 14 ലോകങ്ങൾ, ഇതെല്ലാം ഭൗതിക ലോകത്താണ്, ഇതെല്ലാം നശിക്കുന്നതാണ്. നമുക്ക് തിരിച്ചു വരാത്ത ഒരു ലോകം എന്ന് പറയുന്ന ആത്മീയ ലോകമാണ്. ആ സച്ചിദാനന്ദാത്മകമായൊരു ശാശ്വത ജീവിതം അനുഭവിക്കാനും പിന്നീട് ഒരിക്കലും ക്ലേശപൂരിതമായ ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരാതെ കഴിയാനും വേണ്ടി ആധ്യാത്മിക ലോകം തേടുകയാണ് ചെയ്യേണ്ടത്. 22ാമത്തെ ശ്ലോകം. 22ാമത്തെ ശ്ലോകം എല്ലാവർക്കും അറിയാവുന്ന ശ്ലോകമാണ്. ഏതാണ്? യോഗക്ഷേമം വഹാമ്യ. ഹരിബോൾ. യോഗക്ഷേമ വഹാമ്യഹം. വഹാമ്യഹം എന്ന് പറയുന്ന വാക്ക് പ്രധാനമാണ്. വഹാമ്യഹം, ഞാൻ നിലനിർത്തുന്നു എന്ന് ഭഗവാൻ പറയുന്നു അല്ലെ. അപ്പൊ അവിടെ എന്താണ്? എന്റെ ദിവ്യ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. കണ്ടോ, അത് ഭഗവാൻ നമുക്ക് ഒരു വിശ്വാസം തരികയാണ്. നമ്മളുടെ ഉള്ളിലെ വിശ്വാസത്തെ ഉറപ്പിക്കുകയാണ്, ഞാൻ നിലനിർത്തും നിനക്ക് വേണ്ടുന്നത്. അതിന് നമ്മള് ഉദാഹരണമായിട്ട് അർജുനാചാര്യരുടെ ഒരു കഥ എല്ലാവർക്കും അറിയാമല്ലോ. അർജുനാചാര്യര് ഈ ഒരു ശ്ലോകം വന്നപ്പോ ഇങ്ങനെ ആലോചിക്കും, വഹാമ്യഹം എന്ന് തന്നെയാണോ? കാരണം ഭഗവാൻ പരമപുരുഷനാണ്, അദ്ദേഹത്തിന്റെ ഒരു ശക്തി മതി ഇതിനെല്ലാം നിലനിർത്താൻ. അതിന് ഭഗവാൻ തന്നെ നേരിട്ട് ഞാൻ നിലനിർത്തുമെന്നാണോ, എന്നിലൂടെ നിലനിർത്തുമെന്നാണോ? അപ്പൊ അദ്ദേഹം അത് വെട്ടും. വഹാമ്യഹത്തിനകത്ത് ഞാൻ നിലനിർത്തും എന്നുള്ളത് വെട്ടിയിട്ട് എന്നിലൂടെ നിലനിർത്തും എന്നുള്ള രീതിയിലാക്കും. അത് കഴിഞ്ഞ് അദ്ദേഹം കുളിക്കാൻ പോകും അല്ലെ. കുളിക്കാൻ പോയിട്ട് തിരിച്ചു വരുന്നതിന് മുമ്പ് ഒരു സംഭവം നടക്കും. എന്താ സംഭവം നടക്കുന്നത്? എല്ലാവർക്കും അറിയാവുന്നതാണ്. 2 കുട്ടികള് വരും. ഒരു കറുത്ത കുട്ടിയും ഒരു വെളുത്ത കുട്ടിയും വരും, ഭാര്യയുടെ അടുത്ത് വരും. പറഞ്ഞോളൂ. അപ്പൊ അർജുനാചാര്യന്റെ ഭാര്യ ചോദിക്കും, നിങ്ങൾ ആരാണ്? അപ്പൊ പറയും, നിങ്ങളെ ആചാര്യൻ പറഞ്ഞു വിട്ടതാണ്, ഈ സാധനങ്ങൾ അകത്തേക്ക് എടുത്തു വെക്കണം എന്ന് പറയും. അപ്പൊ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ, എന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ, ഇത് ഞാൻ എങ്ങനെ വിശ്വസിക്കില്ല? ആചാര്യൻ ഞങ്ങളെ പറഞ്ഞു വിട്ടതാണ്, ഞങ്ങൾക്ക് ഇത് ഭാരം താങ്ങാൻ വയ്യ, അതുകൊണ്ട് ഞങ്ങൾ എത്രയും വേഗം ഇത് അകത്ത് വെക്കട്ടെ. അപ്പൊ അവര് സമ്മതിച്ച് കുട്ടികൾ അകത്ത് കയറി സാധനം വെക്കും. അപ്പം ഇതെല്ലാം എടുത്തു വെക്കും. അർജുനാചാര്യന്റെ ഭാര്യ പറയും, ഞാൻ ഇതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി തന്നെ, നിങ്ങളത് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയും. ഇല്ല എന്ന് പറയും. അപ്പൊ ആദ്യം അർജുനാചാര്യരുടെ പത്നി സമ്മതിക്കില്ല. അപ്പൊ പറയും, ആചാര്യൻ ഞങ്ങളെ ഇത് സമ്മതിച്ചില്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ തലയിൽ ഇത് കൊച്ചു കുട്ടികളെ നിങ്ങളുടെ തലയിൽ എങ്ങനെ എന്റെ ഭർത്താവിന് തോന്നി? അപ്പൊ ഇല്ല, അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. അപ്പൊ പറയും, ഇല്ല ഇത് അർജുനാചാര്യർ തന്നെയാണ്. അത് പറയും, ഇദ്ദേഹം ഇല്ലെങ്കിൽ ഞങ്ങളെ അടിക്കും, ശിക്ഷിക്കും ഞങ്ങളെ എന്ന് പറയും. അപ്പൊ പറയും, എന്റെ ഭർത്താവ് അങ്ങനെ കുട്ടികളെ ഒന്നും ഉപദ്രവിക്കില്ലല്ലോ എന്ന് പറയുമ്പോ അവര് പറയും, ദേ കണ്ടോ നോക്കൂ എന്ന് പറഞ്ഞിട്ട് പുറം തിരിഞ്ഞ് കാണിച്ചു കൊടുക്കും. അപ്പൊ അതിൽ നിറയെ പാടുകളാണ്, അടികൊണ്ട പാടുകൾ പോലെ. അപ്പൊ ഇവർക്ക് സങ്കടമാകും. പറഞ്ഞ എന്റെ ഭർത്താവ് ഇത്ര ദുഷ്ടനാണോ ചോദിച്ചിട്ട്
അപ്പൊ നിങ്ങൾ കയറിക്കോളൂ, കൊണ്ടുവച്ചോളൂ സാധനങ്ങൾ എന്ന് പറയും. അപ്പം ഇതിൻ്റെ ഇടയില് ഒരു കുട്ടി അകത്ത് പോയിട്ട് അർജുനാചാര്യരെ വെട്ടി തിരുത്തിയതൊക്കെ വീണ്ടും അത് എഴുതി വെക്കും, ഇത് തന്നെയാണ് ശരി എന്നുള്ള ഇതില്. പക്ഷെ ഇവരിത് ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ ഈ കുട്ടികൾ സാധനം വെച്ചിട്ട് തിരിച്ചു പോകും. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ അർജുനാചാര്യര് വരും. വന്നുമ്പം ഈ ഭാര്യ പറയും, നിങ്ങൾ എന്ത് കഷ്ടമാണ് ചെയ്യുന്നത്, ആ കുട്ടികളുടെ തലയിൽ, കൊച്ചു കുട്ടികളുടെ തലയിൽ ഇത്രയും ഭാരമുള്ള സാധനങ്ങൾ കൊടുത്തു വിട്ടല്ലോ. അപ്പൊ പറയും, ഞാൻ ആരുടെ കയ്യിലും ഒന്നും കൊടുത്തു വിട്ടിട്ടില്ല, നീ എന്താ ഈ പറയുന്നത്? ഇല്ല, നിങ്ങൾ കൊടുത്തു വിട്ടതേ, നോക്കൂ സാധനങ്ങൾ കണ്ടില്ലേ, ഞാൻ അതുകൊണ്ട് വിഭവസമൃദ്ധമായിട്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, വേഗം വരൂ കഴിക്കാം. പറയും, ഏത് കുട്ടികളാണ്? അപ്പൊ പറഞ്ഞു, ഒരു കറുത്ത കുട്ടിയും ഒരു വെളുത്ത കുട്ടിയുമാണെന്ന് പറയും. അപ്പൊ അർജുനാചാര്യർക്ക് സംശയം തോന്നും. അദ്ദേഹം വേഗം അപ്പൊ പറഞ്ഞു, നിങ്ങൾ ശിക്ഷിക്കുകയും ചെയ്ത കുട്ടികളെ, ആ കുട്ടികളുടെ പുറത്ത് നിറയെ പാടുണ്ട്, നിങ്ങൾ അടിച്ച പാടുണ്ട്. അപ്പൊ പറയും, ഞാനോ എന്ന് പറഞ്ഞിട്ട് വേഗം അദ്ദേഹം അകത്തേക്ക് ഓടും. ഓടിപ്പോയി എഴുതി വെച്ചത് നോക്കുമ്പം അദ്ദേഹത്തിന് മനസ്സിലായി ഇത് വേറെ ആരുമല്ല, കൃഷ്ണനും ബലരാമനുമാണ് പറഞ്ഞത്. അദ്ദേഹം വേഗം ഓടി വന്ന ഭാര്യയുടെ പാദത്തിൽ നമസ്കരിക്കും. ഞാൻ ഇത്രയും ഭക്തി പരിശീലിച്ചിട്ട് എനിക്ക് അവരെ കാണാനുള്ള യോഗം ഉണ്ടായില്ല, നിനക്കത് കിട്ടിയല്ലോ പറഞ്ഞിട്ട്. ഭഗവാൻ തന്നെയാണ്, അതായത് ഞാൻ തന്നെ നിലനിർത്തും, വേറെ ആരുമല്ല, ഞാൻ തന്നെ നിലനിർത്തും എന്ന് ഭഗവാൻ ഉറപ്പ് തരികയാണ് അല്ലെ. അപ്പോ വേറൊരു ശ്ലോകത്തിൽ പറയത്തില്ലേ, സ്വൽപ്പമഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. പിന്നെ അർജുനനോട് പറയും, നമേ ഭക്ത പ്രണശ്യതി, അർജുന നീ ഉറക്കെ പ്രഖ്യാപിക്കൂ, എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കില്ല. അപ്പൊ അതൊക്കെ നമുക്ക് ആ ഒരു വിശ്വാസം തരികയാണ് ഭഗവാൻ. ഇതൊരു റിയൽ ലൈഫിൽ നടന്ന ഒരു ഭക്തൻ ഷെയർ ചെയ്തതാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം നടന്നിട്ടുണ്ടല്ലോ. അപ്പൊ ആ യുദ്ധം നടന്ന സമയത്ത് ഇസ്കോണിലെ ഡിവോട്ടീസ് ഒക്കെ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ അവര് അന്നദാനം ചെയ്യാനായിട്ട് യുദ്ധം നടക്കുന്ന സ്ഥലത്തൊക്കെ പോയി ആൾക്കാര് ഭക്ഷണം ഇല്ലാതൊക്കെ ഇരിക്കുക, അവര് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. കൂടാതെ ഇതിന്റെ കൂടെ ഇവര് ബുക്ക് ഡിസ്ട്രിബ്യൂഷനും നടത്തും. അങ്ങനെ ഒരു ദിവസം ഇവരിങ്ങനെ അവര് താമസിക്കുന്ന അടുത്ത് നിന്ന് ഭക്തന്മാര് ഒരു 1.5 മണിക്കൂർ യാത്ര ചെയ്താണ് അടുത്ത സ്ഥലത്ത് പോകേണ്ടത്. അവിടെ അന്നദാനം കൊടുക്കണം, ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യണം. അപ്പൊ അങ്ങനെ അവര് യാത്ര ചെയ്ത് പകുതി വഴി എത്തിയപ്പോഴാണ് ഓർത്തത്, അയ്യോ നമ്മൾ ബുക്ക് എടുത്തില്ല, പ്രഭുപാദയുടെ ബുക്ക് എടുത്തില്ല, അന്നദാനത്തിനുള്ള ഭക്ഷണം മാത്രമേ എടുത്തോളൂ, ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യണ്ടേ. അപ്പം ചില ഭക്തര് പറയും, സാരമില്ല, നമുക്കിനി അടുത്ത പ്രാവശ്യം ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ നടത്താം, ഇത്രയും നമ്മൾ യാത്ര ചെയ്തല്ലേ, നമുക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കാം, പ്രസാദം കൊടുക്കാം എന്ന് പറയും. വേറെ ഭക്തര് പറയും, പ്രസാദം എന്ന് പറഞ്ഞാൽ അപ്പൊ കഴിക്കുമ്പോ പിന്നെ അവർക്ക് പ്രയോജനപ്പെടണ്ടേ, അതുകൊണ്ട് നമുക്ക് പ്രഭുപാദയുടെ ബുക്സ് തന്നെ വേണമെന്ന് പറഞ്ഞ് എന്തായാലും നമുക്ക് തിരിച്ചു പോകാം. അങ്ങനെ ഇവര് തിരിച്ച് അത്രയും കുറച്ച് ലേറ്റ് ആവും, സാരമില്ല, എന്നാലും നമുക്ക് പ്രഭുപാദയുടെ ബുക്സ് അവരിൽ എത്തിക്കണം എന്ന് പറഞ്ഞ് അവര് തിരിച്ചു പോകും. അപ്പൊ തിരിച്ചു പോയി ബുക്സ് എല്ലാം എടുത്ത് യാത്ര ചെയ്ത് അവിടെ വന്നപ്പോഴാണ് ഇവര് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാനും പ്രസാദം കൊടുക്കാനും വെച്ച സ്ഥലത്ത് ഇപ്പൊ അവിടെ ആ സ്ഥലം മൊത്തവും ഷെല്ലാക്രമണത്താൽ ബോംബ് ഇതെല്ലാം വീണ് അവരെല്ലാം നശിച്ചു. ആ സമയത്ത് ഇവർ തിരിച്ചു പോകാതെ അവിടെ നിന്നിരുന്നെങ്കിൽ ആക്രമണത്തിൽ ഇവര് പെട്ടേനെ. അപ്പൊ ആ ഭക്തൻ പറയും, ശരിക്കും ഭഗവാനും പ്രഭുപാദര് നമ്മളെ സംരക്ഷിച്ചു. പ്രഭുപാദരുടെ ബുക്സിന് വേണ്ടി തിരിച്ചു പോയപ്പോഴല്ലേ. അപ്പൊ നമുക്ക് ഡബിൾ പ്രൊട്ടക്ഷൻ ആണ്, ഭഗവാന്റെ സംരക്ഷണം, പ്രഭുപാദയുടെ പ്രൊട്ടക്ഷൻ ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഭഗവാനെ ധ്യാനിച്ച് ഭക്തിയോടെ ആരാധിച്ചാൽ അവർക്ക് ഭഗവാൻ നമ്മളെ സംരക്ഷിക്കും, പ്രഭുപാദന് നമ്മളെ സംരക്ഷിക്കും അല്ലെ. പിന്നെ നമ്മളുടെ ഫിസിക്കലി മാത്രം ഭഗവാൻ സംരക്ഷിക്കുകയല്ല, നമ്മളുടെ ആത്മീയമായിട്ടും ഭഗവാൻ നമ്മളെ സംരക്ഷിക്കും. അപ്പൊ നമുക്ക് നാമ ജപിക്കാൻ പറ്റുന്നത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. 16 മാല ജപിക്കാൻ നമുക്ക് പറ്റുന്നത്, നമുക്കിപ്പോ ഭക്തിശാസ്ത്രി ക്ലാസ് ഇപ്പതേ 10:15 പോകുന്നു, ഈ സമയത്ത് നമുക്ക് ഇരുന്ന് കേൾക്കാനുള്ള ആ ഒരു മാനസിക ശക്തി തരുന്നത് ഇതെല്ലാം ഭഗവാന്റെ ആ കാരുണ്യമാണ് അല്ലെ. അതൊന്നും നമ്മൾക്ക് സ്വന്തമായിട്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, ആ ഒരു കാരുണ്യത്തോടു കൂടിയാണ്. അതുകൊണ്ട് ഭഗവാൻ നമ്മള് ആത്മാർത്ഥത കാണിക്കുമ്പോൾ ഭഗവാൻ അതേ കണക്ക് നമുക്ക് റെസിപ്രക്കേറ്റ് ചെയ്യാനാണ്. അപ്പൊ നമ്മുടെ ആത്മീയമായിട്ടുള്ള രീതിയിലും ഭക്തരുടെ അസോസിയേഷൻ നമുക്ക് തരുന്നതും എല്ലാം ഭഗവാന്റെ കാരുണ്യമാണ്. അങ്ങനെ എല്ലാം ഭഗവാൻ നമ്മളെ നിലനിർത്തുകയാണ് അല്ലെ. ഞാൻ നിന്നെ നിലനിർത്തും. അപ്പൊ ഭഗവാന്റെ ആ ഭക്തിയിൽ നമ്മളെ നിലനിർത്തുന്നതും ഭഗവാൻ തന്നെയാണ്. ഇനി 2 ശ്ലോകം കൂടെ ഉള്ളൂ, പെട്ടെന്ന് തീർക്കാം. യേപ്യന്യദേവതാ ഭക്താ യജന്തേ ശ്രദ്ധയാന്വിതാ
തേപി മാമേവ കൗന്ദേയ യജന്ത്യ അവിധിപൂർവകം. ഇവിടെ പറയുന്നത് മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. കുന്തിപുത്ര, എന്നാൽ അവരെ അങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല, അവിധിപൂർവകം. അവിധിപൂർവകം എന്ന് പറഞ്ഞാൽ വിധിപ്രകാരമല്ലാതെ, യഥാർത്ഥ കറക്റ്റ് നേരെയല്ല, തെറ്റായിട്ടുള്ള രീതിയിലാണ്. പക്ഷെ എന്നാലും അവര് ഇൻഡയറക്റ്റ് ആയിട്ട് അവര് എന്നെ തന്നെയാണ് ഉപാസിക്കുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറയാൻ. അടുത്ത ശ്ലോകം. അഹം ഹി സർവയജ്ഞാനാം ഭോക്താ ച പ്രഭുരേവ ച നാതു മാമഭിജാനന്തി തത്വേനാതശ്ച വന്ദിതേ. സർവയജ്ഞങ്ങളുടെയും ഭോക്താവും നാഥനും ഞാൻ മാത്രമാണ്. അതുകൊണ്ട് എൻ്റെ ഈ യഥാർത്ഥ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഫലം. അപ്പോ ഇതൊക്കെ മറ്റു ദേവീ ദേവന്മാരെയൊക്കെ ആരാധിച്ചാലും ഇൻഡയറക്ട്ലി എന്നെയാണ് ആരാധിക്കുന്നതെങ്കിലും എന്താണ്, ഡയറക്റ്റ് ഭഗവാനെ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ അവര് വീണ്ടും ജനന മരണത്തിൽ വീണ്ടും പെട്ടുകിടക്കും. അതാണ് പറയുന്നത്. വൈദിക ഗ്രന്ഥങ്ങളിലെ വിവിധ യജ്ഞങ്ങളെ പറ്റി പ്രസ്താവിച്ചിട്ടുണ്ടെങ്കിലും ഭഗവത് പ്രീതിയെ മുൻനിർത്തിക്കൊണ്ടുള്ളവയാണ് ആ സത്കർമ്മങ്ങളെല്ലാം എന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. അപ്പൊ യജ്ഞം എന്നാൽ വിഷ്ണു എന്നാണ് അർത്ഥം. അപ്പൊ ചിലര് വർണ്ണാശ്രമ ധർമ്മം ഒക്കെ നന്നായിട്ട് ചെയ്യും. പക്ഷെ വർണ്ണാശ്രമ ധർമ്മം എന്തിനാ ചെയ്യേണ്ടത്? വിഷ്ണുവിനെ പ്രീതിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. അത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എന്താണ്, വീഴ്ചയാണ് ഫലം. അപ്പൊ നമുക്ക് പ്രഭുപാദര് പറയും, അകാമ സർവകാമവ മോക്ഷകാമ. നമുക്ക് ഭൗതികമായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും, ഭൗതിക ആഗ്രഹം ഉള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും ആരായാലും ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുക. ഭൗതിക അഭിലാഷങ്ങൾ ഉള്ള മനുഷ്യർ അവ സാധിക്കാൻ വേണ്ടിയും ഭഗവാൻ കൃഷ്ണനിൽ തന്നെ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. തികഞ്ഞ ഭക്തന് അനുയോജ്യമല്ലെങ്കിൽ കൂടി എന്നാൽ അയാൾ ആഗ്രഹിക്കുന്ന ഫലം കിട്ടും. ഇനി ലാസ്റ്റ് 25-ാമത്തെ ശ്ലോകം. യാന്തി ദേവവ്രതാൻ ദേവാ പിതർയാന്തി പിതർവ്രതാ ഭൂതാനി യാന്തി ഭൂതേജ്യാ യാന്തി മധ്യാജിനോപിമാം. ഇവിടെ എന്താ പറയുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമാണ് ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പവും ജനിക്കും. അപ്പം ചിലര് പറയും, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ ആരാധിച്ചോളൂ, എല്ലാരും അവസാനം ഒരിടത്ത് തന്നെ എത്തും. അതിനെ കൗണ്ടർ ചെയ്യുന്ന ശ്ലോകമാണിത്. ഒരിക്കലും ഒരേ ഇഷ്ടമുള്ളവരെ ആരാധിക്കുന്നവരെ ഒരേ അടുത്ത് എത്തില്ല. ഇതിലെ ദേവന്മാരെ ആരാധിച്ചാൽ ദേവന്മാരുടെ അടുത്ത് പോവും, പിതൃക്കളെ ആരാധിച്ചാൽ പിതൃക്കളുടെ അടുത്ത് പോവും, ഭൂതപ്രേതാദികളെ ആരാധിച്ചാൽ അവിടെ എത്തും. എന്നാൽ എന്നെ ആരാധിച്ചാൽ എൻ്റെ അടുത്തെത്തും, എൻ്റെ ഭക്തന്മാർ എൻ്റെ അടുത്തെത്തും എന്ന് ഇവിടെ പറയുന്നു. അല്ലെ, ഇവിടെ പിശാചുക്കളെ ആരാധിക്കുന്ന ദുർമന്ത്രവാദത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഭാവാർത്ഥം കൂടെ വായിച്ചിട്ട് നമുക്ക് നിർത്താം. ആരാണ് വായിക്കുക? കുറച്ച് സ്പീഡിൽ വായിക്കാൻ പറ്റുന്നത് ആരാണ്? ഹരേ കൃഷ്ണ. ഭാവാർത്ഥമാണോ മാതാജി? മാതാജി വായിച്ചോളൂ. സൂര്യനിലോ ചന്ദ്രനിലോ മറ്റു ഗ്രഹങ്ങളിലോ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുവേണ്ടി വേദോക്ത വിധികൾക്കനുസൃതമായി ദർശന പൗർണമിവാസി തുടങ്ങിയ ക്രിയാനുഷ്ഠാനങ്ങൾ ചെയ്തിട്ട് തങ്ങളുടെ അഭീഷ്ടം നിറവേറ്റാം. വേദങ്ങളിൽ ഫലോദിഷ്ട കർമ്മങ്ങളെ പറ്റി പറയുന്നിടത്ത് ഈ അനുഷ്ഠാനങ്ങളും വിവരിച്ചിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായ ദിവ്യലോകങ്ങളിൽ വാഴുന്ന ഓരോ ദേവന്റെയും ആരാധനാക്രമം അതിൽ നിന്നറിയാം. അതുപോലെ തന്നെ ഒരു പ്രത്യേക യജ്ഞാനുഷ്ഠാനത്താൽ പിതൃലോകത്തിലും എത്തിച്ചേരാം. മറ്റു ചില യജ്ഞങ്ങൾ ചെയ്യുന്ന വ്യക്തിക്ക് പൈശാചിക ലോകങ്ങളിൽ യക്ഷനോ രക്ഷസോ പിശാചോ ആയി കാലക്ഷേപം ചെയ്യാം. പിശാചാരാധനയെ ദുർമന്ത്രവാദം എന്ന് പറയുന്നു. ഇത് അനുഷ്ഠിക്കുന്നവർ പലരുണ്ട്. ഇതും ആത്മീയമാണെന്ന് അവർ വിചാരിക്കുന്നു. പക്ഷെ തികച്ചും ഭൗതികമാണിത്. ഭഗവത് ഉപാസനയിൽ മാത്രം താല്പര്യമുള്ള ശുദ്ധഭക്തൻ വൈകുണ്ഠ ലോകങ്ങളും കൃഷ്ണലോകവും പ്രാപിക്കുമെന്നതിൽ സംശയമില്ല. ദേവോപാസന കൊണ്ട് സ്വർഗലോകങ്ങളിലും പിതൃപൂജ കൊണ്ട് പിതൃലോകങ്ങളിലും ദുർമന്ത്രവാദങ്ങൾ കൊണ്ട് പൈശാച ലോകങ്ങളിലും എത്താനാവുമെങ്കിലും ഒരു ശുദ്ധ കൃഷ്ണഭക്തന് എന്തുകൊണ്ട് വൈകുണ്ഠം പോകാൻ കഴിയില്ല? ഈ പ്രധാനപ്പെട്ട ശ്ലോകത്തിലൂടെ ഇത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. നിർഭാഗ്യവശാൽ കൃഷ്ണനും വിഷ്ണുവും വാഴുന്ന അത്യുത്കൃഷ്ട ഗ്രഹങ്ങളെ പറ്റി പലർക്കും അറിഞ്ഞുകൂടാ.
അതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടാണ് അവർക്ക് താഴേക്ക് വീഴേണ്ടി വരുന്നത്. ബ്രഹ്മജ്യോതിസിലെത്തിയ നിരാകാരവാദികൾക്കുമുണ്ട് പതനം. അതിനാലാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുന്നത് കൊണ്ട് മാത്രം മനുഷ്യന് ജീവിതത്തെ പരിപൂർണയിലെത്തിച്ച് സ്വഭാവനമായ ഭഗവത്ധാമത്തിൽ വീണ്ടും ചെന്നു ചേരാൻ കഴിയുമെന്ന വിശിഷ്ട വിജ്ഞാനത്തിന്റെ സാർവത്രിക പ്രചരണത്തിന് വേണ്ടി കൃഷ്ണാവബോധ പ്രസ്ഥാനം യത്നിച്ചു പോരുന്നത്. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അവിടെ നിന്ന് നമുക്ക് മനസ്സിലായി ഭഗവാന്റെ അടുത്ത് എത്താൻ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. കൃഷ്ണാബോധ പ്രസ്ഥാനം തന്നെ ഇവിടെ വന്നത് പലർക്കും അറിയില്ലല്ലേ. ഇപ്പോഴും പലർക്കും എന്താണ് ഇസ്കോൺ എന്ന് പറയുമ്പോൾ, ഓ നിങ്ങൾ കൃഷ്ണ ഡിവോട്ടീസ് അല്ലേ, നിങ്ങൾ എന്താ കൃഷ്ണനെ മാത്രം ആരാധിക്കുന്നത്, മറ്റാരെ ആരാധിക്കുന്നില്ലല്ലോ. കാരണം നമുക്കറിയാം വേദേശ സർവേ രഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേഹ ചാഹം. ആ പരമപുരുഷനായിട്ടുള്ള ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. അദ്ദേഹത്തിന്റെ ധാമം, ലോകം ഇതെല്ലാം വർണ്ണിച്ചിരിക്കൊണ്ട് അതൊന്നും മറ്റുള്ളവർക്ക് അറിയുന്നില്ല. എല്ലാവരും ദുർമന്ത്രവാദം അതുപോലുള്ള കാര്യങ്ങളിൽ പോകുക. അവർ ചിന്തിക്കും അതൊക്കെ ആത്മീയമാണെന്ന്. അത് വെറും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്. ഹരേ കൃഷ്ണ. നമ്മളിന്ന് ഒരുപാട് ലേറ്റ് ആയല്ലേ, 10:15. നാളെ നമ്മൾ 9ാമത്തെ അധ്യായം തീർക്കും. 26 തൊട്ടുള്ള ശ്ലോകങ്ങള് നമുക്ക് കാണാം. 34 വരെയാണ് ഇതിന്റെ അവസാനത്തെ ശ്ലോകം. ഇന്ന് നമ്മൾ പല ടൈപ്പ് ആരാധകരെ കുറിച്ച് കണ്ടു. ഓരോ ഏത് ആരാധനയാണ് പരമപദത്തിലെത്തിക്കുക? ഭഗവാനെ ആരാധിച്ചാലേ പരമപദത്തിലെത്തൂ. അല്ലാത്തവരെല്ലാം, മറ്റ് ദേവീദേവന്മാരെ ആരാധിക്കുന്നവരെല്ലാം വീണ്ടും ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി, വീണ്ടും താഴേക്ക് വരേണ്ടി വരും എന്ന് കണ്ടു. ഓരോരുത്തരെ ആരാധിക്കുന്നവർ അവരവരുടെ ലോകത്തിലെത്തും. ഭഗവാനെ ആരാധിച്ചാൽ ഭഗവാൻ യോഗക്ഷേമം വഹാമ്യഹം അല്ലെ, ഭഗവാൻ നമ്മളെ നിലനിർത്തും. നമുക്ക് ആവശ്യമുള്ളത് ഭഗവാൻ തരും, ഇല്ലാത്തത് ഉള്ളത് നിലനിർത്തുകയും ചെയ്യും. പിന്നെ എല്ലാം ഭഗവാന്റേതാണ് എന്നുള്ളതും ആ വിശ്വരൂപത്തെ കാണുന്നതെല്ലാം നമ്മൾ കണ്ടു. ഹരേ കൃഷ്ണ. നമുക്ക് സംശയങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിലാക്കിയാലോ? നാളെ കുറച്ച് സമയം കിട്ടായിരിക്കും. ഇന്ന് കുറെ ലേറ്റ് ആയില്ലേ? ഓക്കെ, നമുക്ക് വെച്ചിരിക്കാം. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി എനിക്ക് ക്വസ്റ്റ്യൻസ് പറഞ്ഞു, അത് നമുക്ക് നാളെ പറയാം കേട്ടോ മാതാജി. അത് പറയുമ്പോ ചിലപ്പം കുറച്ചുകൂടെ ലേറ്റ് ആയാലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, गौर प्रेमानंदे हरि हरि बोल. हरे कृष्ण.